ദൈവത്തിൻ്റെ ഈ സെഷൻ ആരംഭിക്കുകയാണ്. കവിത അവതരിപ്പിക്കുന്നതിനായി വിജി തമ്പിയെ സ്നേഹപുരസരം ക്ഷണിക്കുന്നു. കോഴിക്കോട്ടെ കടൽ തീരത്തുള്ള ഈ രാത്രി സൗഹൃദത്തിന് ആദ്യമായി നമസ്കരിക്കുന്നു. ഒട്ടേറെ കവികൾ ഇന്ന് അവരുടെ വാക്കുകൾ കൊണ്ട് ഈ രാത്രിയെ മത്തുപിടിപ്പിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കവിതയ്ക്ക് മുമ്പ് ആമുഖം കുറയ്ക്കേണ്ട ആവശ്യമുണ്ട്, കാരണം ഇത്രയേറെ കവികൾ, അല്പം സമയം എന്നുള്ളതായൊരു കാര്യമുണ്ട്. ഞാനിവിടെ വായിക്കുന്ന കവിത ഒരു രാത്രിയെക്കുറിച്ചുള്ളൊരു കവിതയാണ്. ഒരു രാത്രിയെ വരയ്ക്കുന്ന ഒരു പെൺകുട്ടിയുടെ കവിതയാണ് ഈ കവിത. ഞാൻ എഴുതുന്നത് വെനീസിലെ ബിനാലെ കണ്ട് മടങ്ങി ആ രാത്രിയിൽ വെനീസിൻ്റെ തടാക തീരത്ത് ഇരിക്കുമ്പോൾ ഞാനും ആകെ ലഹരി പിടിച്ചു. ആ മത്തു പിടിച്ച അവസരത്തിൽ ഒരു പെൺകുട്ടി രാത്രിയെ വരയ്ക്കുകയാണ്. രാത്രിയുടെ ഇരുട്ടിനെ, രാത്രിയുടെ നനവിനെ, രാത്രിയുടെ മണത്തെ, സ്പർശത്തെ വരയ്ക്കാൻ തുടങ്ങുന്ന ഒരു പെൺകുട്ടിയെയാണ് ഞാൻ ഈ കവിതയിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. കവിത എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ആവിഷ്കരിക്കാൻ കഴിയാത്തതിനെ ആവിഷ്കരിക്കലാണ്, പേരിടാൻ കഴിയാത്തതിനെ പേരിടലാണ് കവിത എന്ന് പറയുന്നത് പോലെ ഈ കവിത പ്രത്യേകിച്ച് എന്തെങ്കിലും ഒന്നിനെ ആവിഷ്കരിക്കുന്നില്ല. കവിത തന്നെ ഒരു ആവിഷ്കാരം എന്ന രീതിയിൽ കണ്ട ഒരു കവിതയാണ്. ഞാൻ വായിക്കുന്നു. കവിതയുടെ പേര് വെളുത്ത പാവാടയുടുത്ത രാത്രി. വെളുത്ത പാവാടയുടുത്ത രാത്രി, നിന്റെ നഗ്നത മറ്റുള്ളവർ കണ്ട് നീ ലജ്ജിക്കാതിരിക്കാൻ വെള്ളവസ്ത്രങ്ങൾ എന്നോട് വാങ്ങുക. വെളിപാട് പുസ്തകത്തിലെ ഒരു വരിയാണ് ഇതിൻ്റെ ആമുഖവാക്യം. മധുരനാരങ്ങയുടെ നിറത്തിൽ പടിഞ്ഞാറൻ കാറ്റിനെ വരച്ചു നോക്കൂ. മഞ്ഞയുടെ മുടിയിഴകൾ തലോടി വാനമ്പാടിയുടെ തൊണ്ടയിലിരുന്ന് രാത്രിയുടെ പാട്ടിനെ വരച്ചു നോക്കൂ. മധുരനാരങ്ങയുടെ നിറത്തിൽ പടിഞ്ഞാറൻ കാറ്റിനെ വരച്ചു നോക്കൂ. മഞ്ഞയുടെ മുടിയിഴകളിൽ തലോടി വാനമ്പാടിയുടെ തൊണ്ടയിലിരുന്ന് രാത്രിയുടെ പാട്ടിനെ വരച്ചു നോക്കൂ. പകൽ കിഴക്കൻ കുന്നിറങ്ങി വരും മുമ്പേ വേണം, അല്ലെങ്കിൽ അതിരുകൾ വരും, പേരുകൾ വരും, നിറമുള്ള ഉടുപ്പുകൾ വരും. വേഗമായിക്കോട്ടെ, നക്ഷത്രങ്ങൾ അണയുന്നത് കാത്തുനിൽക്കാതെ ഒരൊറ്റ കറുത്ത വര കൊണ്ട് നിഴലുകളുടെ നൃത്തശാല വരയ്ക്കൂ. നക്ഷത്രങ്ങൾ അണയുന്നത് കാത്തു നിൽക്കാതെ ഒരൊറ്റ കറുത്ത വര കൊണ്ട് നിഴലുകളുടെ നൃത്തശാല വരയ്ക്കൂ. മാതളത്തിൻ്റെ നിറം കൊണ്ട് രാത്രിയുടെ മണം വരയ്ക്കൂ. ഗർഭപാത്രത്തിൻ്റെ അതേ മണം, മനുഷ്യൻ ഇണചേരുന്ന ശ്വാസത്തിൻ്റെ മാതക മണം, വയൽപ്പൂക്കളുടെ പരാഗമണം, കോതമ്പ് മണികൾ മുളയ്ക്കുന്ന മണം, രാത്രിക്ക് മാത്രമുള്ള മണങ്ങൾ. മാതളത്തിൻ്റെ നിറം കൊണ്ട് രാത്രിയുടെ മണം വരയ്ക്കൂ. ഗർഭപാത്രത്തിൻ്റെ അതേ മണം, മനുഷ്യൻ ഇണചേരുന്ന ശ്വാസത്തിൻ്റെ മാതക മണം, വയൽപ്പൂക്കളുടെ പരാഗമണം, കോതമ്പ് മണികൾ മുളയ്ക്കുന്ന മണം, രാത്രിക്ക് മാത്രമുള്ള മണങ്ങൾ. അന്ധനായ പകൽ ഇരുട്ടിനെ പിഴിഞ്ഞ് നക്ഷത്രങ്ങളെ ചുരണ്ടി മാറ്റി ആകാശത്തെ ഇടിച്ചു തകർത്ത് സ്വപ്നങ്ങളെ കയ്യേറ്റം ചെയ്യാൻ വരും മുമ്പ് രാത്രിയുടെ കൺപോളകൾക്ക് ചുറ്റും ചെറുനാരങ്ങകളെ വരയ്ക്കൂ. നിദ്രയ്ക്കൊപ്പം വരുന്ന നിഴലുകളെ ക്യാൻവാസിൽ ബന്ധിക്കൂ. ഇതാ രാത്രിയുടെ കിണ്ണത്തിൽ സർവ്വജീവജാലങ്ങളും ശ്വാസം കുടിക്കുന്നു. ഇതാ രാത്രിയുടെ കിണ്ണത്തിൽ സർവ്വജീവജാലങ്ങളും ശ്വാസം കഴിക്കുന്നു. രാത്രിയേക്കാൾ രാത്രിയായ കറുത്ത ശ്വാസത്തെ ഭൂമി ഒരൊറ്റ ചുംബനത്താൽ എല്ലാം മായ്ക്കുന്നു. രാത്രിയുടെ ഹൃദയത്തിൽ രഹസ്യത്തിൽ മനുഷ്യപുത്രൻ്റെ പിറവിയും ഉദ്ധാനവും. പ്രിയപ്പെട്ട ചിത്രകാരി, രാത്രിയുടെ ചുരുളുകൾ അഴിക്കൂ, ജ്ഞാനത്തിൻ്റെ തീപ്പന്തങ്ങൾ കത്തിക്കൂ. രാത്രിയുടെ നീലക്കണ്ണുകളിൽ കടലിനോളം ചുളിവുകൾ, കാടിനോളം തണൽ, കാറ്റിനോളം ശ്വാസം. രാത്രിയുടെ നീലക്കണ്ണുകളിൽ കടലിനോളം ചുളിവുകൾ, കാടിനോളം തണൽ, കാറ്റിനോളം ശ്വാസം. രാത്രിയെ വരയ്ക്കണമെങ്കിൽ മരങ്ങളില്ലാത്ത കാട്ടിൽ മാറി പാർക്കേണ്ടി വരും. ഹൃദയത്തെ സ്തംഭിച്ചു നിർത്തണം, ദൈവത്തോടൊപ്പം നഗ്നയായി ശയിക്കണം. രാത്രിയെ വരയ്ക്കണമെങ്കിൽ മരങ്ങളില്ലാത്ത കാട്ടിൽ മാറി പാർക്കേണ്ടി വരും. ഹൃദയത്തെ സ്തംഭിച്ചു നിർത്തണം,
ദൈവത്തോടൊപ്പം നഗ്നയായി ശയിക്കണം. ഇരുട്ടിൽ തിളയ്ക്കുന്ന ഉന്മാദമേ, വീര്യമുള്ള വീഞ്ഞിൽ ചുണ്ട് നനച്ച് ക്യാൻവാസിൻ്റെ രക്തം ചുംബിക്കുക. കേൾക്കാമൊരു പ്രാർത്ഥന, നിശബ്ദമായ ദൈവരോദനം. ഇരുട്ടിൽ തിളയ്ക്കുന്ന ഉന്മാദമേ, വീര്യമുള്ള വീഞ്ഞിൽ ചുണ്ട് നനച്ച് ക്യാൻവാസിൻ്റെ രക്തം ചുംബിക്കുക. കേൾക്കാമൊരു പ്രാർത്ഥന, നിശബ്ദമായ ദൈവരോദനം. രാത്രിയുടെ ചിത്രകാരി, ഭൂമിയോളം വയസ്സുള്ള ആ രാത്രിയെ വരയ്ക്കൂ. അതിനു മുമ്പ് അതാ മൂർച്ചയുള്ള ഒരു കാറ്റ് വീശി, നാണം കെടുത്തി, അത്തിയില പറന്നുപോയി, എൻ്റെ നഗ്നത നിലവിളിച്ചു. അകമ്പടിയായി വിശപ്പ് വന്നു, കരച്ചിൽ വന്നു. രാത്രിയുടെ ചിത്രകാരി, ഭൂമിയോളം വയസ്സുള്ള ആ രാത്രിയെ വരയ്ക്കൂ. അതിനു മുമ്പ് അതാ മൂർച്ചയുള്ള ഒരു കാറ്റ് വീശി, നാണം കെടുത്തി, അത്തിയില പറന്നുപോയി, എൻ്റെ നഗ്നത നിലവിളിച്ചു. അകമ്പടിയായി വിശപ്പ് വന്നു, കരച്ചിൽ വന്നു. ഒരു ഭയത്തിനും മറ്റൊരു ഭയത്തിനുമിടയിൽ പകൽ കലപ്പ കീറി. ചക്രവാളത്തെ ചുമലിലേറ്റി ഒരു മുറിഞ്ഞ സൂര്യൻ ഉപ്പിൻ്റെ താക്കോൽ തിരഞ്ഞ് കടലിൻ്റെ അവശിഷ്ടങ്ങളിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു. ചക്രവാളത്തെ ചുമലിലേറ്റി ഒരു മുറിഞ്ഞ സൂര്യൻ ഉപ്പിൻ്റെ താക്കോൽ തിരഞ്ഞ് കടലിൻ്റെ അവശിഷ്ടങ്ങളിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു. ക്യാൻവാസിലിപ്പോൾ വെളുത്ത പാവാടയുടുത്ത കറുത്ത അരയന്നം. ക്യാൻവാസിലിപ്പോൾ വെളുത്ത പാവാടയുടുത്ത കറുത്ത അരയന്നം. ആകൃതിയില്ലാത്ത ഒരു മഞ്ഞ കരുവിലേക്ക് തിരശീല കീറി പറന്നുപോയി. ക്യാൻവാസിലിപ്പോൾ വെളുത്ത പാവാടയുടുത്ത കറുത്ത അരയന്നം. ആകൃതിയില്ലാത്ത ഒരു മഞ്ഞ കരുവിലേക്ക് തിരശീല കീറി പറന്നുപോയി. നമസ്കാരം. താങ്ക് യു ശ്രീ വിജി തമ്പി. അടുത്ത കവിത അവതരിപ്പിക്കുന്നതിന് ശ്രീ വീരാൻകുട്ടിയെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കാവ്യാസ്വാദകർക്ക് നമസ്കാരം. 3 മിനിറ്റ് കൊണ്ട് അവസാനിക്കുന്ന ചെറിയ കവിതകൾ വായിക്കാം. ആദ്യത്തെ കവിത പേടി. പേടി. ഉണർന്നെഴുന്നേറ്റു വരുന്ന മനുഷ്യരെ പേടിയാണ്. അടുത്ത നിമിഷം അയാൾ ഒരായുധം കയ്യിലെടുത്തേക്കും. ഉറങ്ങുന്നവരെ വിശ്വസിക്കാം, സ്വപ്നത്തിലല്ലാതെ അവർ ആയുധം തൊടുകയില്ല. മരിച്ചവരാണ് ഏറ്റവും നല്ലവർ. അവർക്കിനി ഒരാളെയും കൊല്ലാൻ ആവാത്തതിനാൽ. മരിച്ചവരാണ് ഏറ്റവും നല്ലവർ. അവർക്കിനി ഒരാളെയും കൊല്ലാൻ ആവാത്തതിനാൽ. അടുത്ത കവിത ചെറുതിൻ്റെ പ്രയോജനം. ചെറുതിൻ്റെ പ്രയോജനം. ഈ ചെറുവിരൽ എന്തിന് എന്ന് തോന്നാം. അതുകൊണ്ട് എന്ത് പ്രയോജനം? കഴിക്കുമ്പോൾ അത് ചോറിൽ കുഴയുന്നില്ല, കുടിക്കുമ്പോൾ ഗ്ലാസിലും പതിയുന്നില്ല, പേന പിടിക്കാനും വേണ്ട, ചൂണ്ടാനോ നൂല് കോർക്കാനോ തീരെ ആവശ്യമില്ല. തല്ലുമ്പോഴാകട്ടെ അത് മറ്റ് വിരലുകളോട് സഹകരിക്കുന്നേയില്ല. തല്ലുമ്പോഴാകട്ടെ അത് മറ്റ് വിരലുകളോട് സഹകരിക്കുന്നേയില്ല. എങ്കിലും അതിനും കാണും ചെറിയ ചില പ്രയോജനങ്ങൾ ഇല്ലാതാകുമ്പോൾ മാത്രം അറിയാനാവുന്നത്. എങ്കിലും അതിനും കാണും ചെറിയ ചില പ്രയോജനങ്ങൾ ഇല്ലാതാകുമ്പോൾ മാത്രം അറിയാനാവുന്നത്. അടുത്ത കവിത നയതന്ത്രം. അഴിമുഖം ചൂണ്ടി പുഴ കടൽ പുഴ കടൽ എന്ന് തർക്കിച്ചു കൊണ്ടിരുന്ന അച്ഛൻ്റെയും അമ്മയുടെയും മുഖത്ത് മാറി മാറി നോക്കിക്കൊണ്ടിരുന്ന കൊച്ചുമകൾ വെള്ളം എന്ന് ചിരിച്ച് ആ യുദ്ധം എത്ര എളുപ്പം തീർപ്പാക്കി. അഴിമുഖം ചൂണ്ടി പുഴ കടൽ എന്ന് തർക്കിച്ചു കൊണ്ടിരുന്ന അച്ഛൻ്റെയും അമ്മയുടെയും മുഖത്ത് മാറി മാറി നോക്കിക്കൊണ്ടിരുന്ന കൊച്ചുമകൾ വെള്ളം എന്ന് ചിരിച്ച് ആ യുദ്ധം എത്ര എളുപ്പം തീർപ്പാക്കി. അടുത്ത കവിത വിറയൽ. എയ്ത ശേഷമുള്ള ഞാണിൻ്റെ വിറയൽ നിലയ്ക്കുന്നില്ല. എയ്ത ശേഷമുള്ള ഞാണിൻ്റെ വിറയൽ നിലയ്ക്കുന്നില്ല. അസ്ത്രം ചെന്ന് നിർവഹിച്ച കൃത്യം അതറിഞ്ഞു കാണണം. അസ്ത്രം ചെന്ന് നിർവഹിച്ച കൃത്യം അതറിഞ്ഞു കാണണം. അവസാനത്തെ കവിത തനിച്ച്. കാടായി നിന്നില്ലെങ്കിൽ കൊടുങ്കാറ്റ് വരുമ്പോൾ മനസ്സിലായിക്കൊള്ളുമെന്നൊരു താക്കീത് കടന്നുപോയ ചെരിവിൽ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു മരത്തെ കണ്ടു. കാടായി നിന്നില്ലെങ്കിൽ കൊടുങ്കാറ്റ് വരുമ്പോൾ മനസ്സിലായിക്കൊള്ളുമെന്നൊരു താക്കീത് കടന്നുപോയ ചെരിവിൽ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു മരത്തെ കണ്ടു.
കാട്ടിനുള്ളിലും തനിച്ചാണ് ഞാൻ എന്ന പാട്ടിൽ നിവർന്ന് ഇളക്കമില്ലാതെ നിശബ്ദം. കാട്ടിനുള്ളിലും തനിച്ചാണ് ഞാൻ എന്ന പാട്ടിൽ നിവർന്ന് ഇളക്കമില്ലാതെ നിശബ്ദം. നമസ്കാരം. താങ്ക് യു സർ. അടുത്ത കവിത ശ്രീ വി ടി ജയദേവൻ. നമസ്കാരം. നഗ്നഭിക്ഷു. പണ്ടു പണ്ടൊരു ദിക്കിൽ ഉണ്ടായിരുന്നു രണ്ട് സന്യാസി ചങ്ങാതിമാർ. പണ്ടു പണ്ടൊരു ദിക്കിൽ ഉണ്ടായിരുന്നു രണ്ട് സന്യാസി ചങ്ങാതിമാർ. ഒപ്പമാണവർ രണ്ടുപേരും തപം ചെയ്യലും യാത്രയും ഭിക്ഷാന്നവും. ഒപ്പമാണവർ രണ്ടുപേരും തപം ചെയ്യലും യാത്രയും ഭിക്ഷാന്നവും. ഒരിക്കൽ കൊട്ടാരത്തിൽ രാജാവിൻ്റെ ആതിഥ്യവും സ്വീകരിച്ചിരുവരും സാന്ധ്യ നൃത്തശാലയിൽ നർത്തനം കാണാൻ ചെന്നു. ഒരിക്കൽ കൊട്ടാരത്തിൽ രാജാവിൻ്റെ ആതിഥ്യവും സ്വീകരിച്ചിരുവരും സാന്ധ്യ നൃത്തശാലയിൽ നർത്തനം കാണാൻ ചെന്നു. ദേവകന്യക പോലെ നർത്തകി ആകാശത്തിൽ മേഘമാലകൾക്കിടെ മിന്നലായി നൃത്തം ചെയ്തു. ദേവകന്യക പോലെ നർത്തകി ആകാശത്തിൽ മേഘമാലകൾക്കിടെ മിന്നലായി നൃത്തം ചെയ്തു. നൃത്തം മുറുകും തോറും ഉന്മത്തയവൾ തൻ്റെ മൃദുലപ്പൂമേനിതൻ മൂടൽ ഒന്നൊന്നായി ഊരി എറിഞ്ഞ് നഗ്നം നിന്നു. നൃത്തം മുറുകും തോറും ഉന്മത്തയവൾ തൻ്റെ മൃദുലപ്പൂമേനിതൻ മൂടൽ ഒന്നൊന്നായി ഊരി എറിഞ്ഞ് നഗ്നം നിന്നു. അതിനാൽ ക്രുദ്ധനായൊരു സന്യാസി ആഭാസത്വം എന്നുഗ്രം ചീറിക്കൊണ്ട് പുറത്തേക്ക് ഓടിപ്പോയി. അതിനാൽ ക്രുദ്ധനായൊരു സന്യാസി ആഭാസത്വം എന്നുഗ്രം ചീറിക്കൊണ്ട് പുറത്തേക്ക് ഓടിപ്പോയി. ഹിതരൻ ചിരി തൂകി കൈകൊട്ടിച്ചിരിച്ചും കൊണ്ട് ഉറക്കെ ചോദിച്ചു, എന്തേ ഉരാത്തു നീ ഓമനെ ഇനി ഈ മൃദുമാംസ ശോഭിതാംബരം ദേഹം. ഇതരൻ ചിരിതൂകിക്കൊണ്ട് കൈകൊട്ടിച്ചിരിച്ചും കൊണ്ട് ഉറക്കെ ചോദിച്ചെന്തേ ഊരാഞ്ഞു നീ ഓമനെ ഇനി ഈ മൃദുമാംസശോഭിതാംബരം ദേഹം. വെള്ളിടി വെട്ടെന്ന പോൽ ഞെട്ടിത്തരിച്ചു അവൾ ഒട്ടൊന്ന്. വെള്ളിടി വെട്ടെന്ന പോൽ ഞെട്ടിത്തരിച്ചു അവൾ ഒട്ടൊന്ന്. പിന്നെ ചിരിച്ച് ഇങ്ങനെ ഉണർത്തിച്ചു, അതൻ ഭിക്ഷാപാത്രം വലിച്ചെറിഞ്ഞാൽ പിന്നെ അന്നമെങ്ങനെ സ്വാമി നൃത്തമെൻ ഭിക്ഷാടനം. അതൻ ഭിക്ഷാപാത്രം വലിച്ചെറിഞ്ഞാൽ പിന്നെ അന്നമെങ്ങനെ സ്വാമി നൃത്തമെൻ ഭിക്ഷാടനം. നമസ്കാരം. ശ്രീ പി എ നാസിമുദ്ദീൻ. സദസ്സിനി നമസ്കാരം. ഒരാളുടെ ചരമവാർഷികത്തിന് അയാളുടെ സുഹൃത്തുക്കളും സാംസ്കാരിക നായകരൊക്കെ പങ്കെടുക്കുന്ന സദസ്സിൽ അയാൾ തന്നെ വന്നിരുന്നാൽ എങ്ങനെ ഇരിക്കും എന്നുള്ള ഒരു ബ്രഹ്മചിന്തയിൽ നിന്നാണ് ഈ കവിത വന്നത്. അപ്പോൾ അയാളുടെ കൂട്ടുകാർ സംസാരിക്കുന്നു, സാഹിത്യകാരന്മാർ സംസാരിക്കുന്നു, ഇതൊക്കെ മരിച്ചുപോയ അയാൾ പരലോകത്ത് നിന്നെത്തിയിട്ട് അയാൾ കാണുന്നതായിട്ടുള്ള ഒരു ദൃശ്യവൽക്കരണമാണ് ചരമദിനത്തിൽ. എൻ്റെ 14-ാം ചരമവാർഷികമാണെന്ന്, എൻ്റെ 14-ാം ചരമവാർഷികമാണെന്ന്, ജീവിതത്തിനും മരണത്തിനുമിടയിലെ നേരിയ വിടവ് ചരലിലൂറുന്ന വെള്ളം പോലെ എന്നിലുറയുന്നു. ജീവിതത്തിനും മരണത്തിനുമിടയിലെ നേരിയ വിടവ് ചരലിലൂറുന്ന വെള്ളം പോലെ എന്നിലുറയുന്നു. ഞാൻ പിരിഞ്ഞു പോയതിൽ പിന്നെ എല്ലാം വല്ലാതെ പഴകിയിരിക്കുന്നു. പായൽ പോലെ ജീവിതത്തിൻ്റെ ഗന്ധം എൻ്റെ മൂക്കിലേ കടിച്ചു കയറുന്നു. പായൽ പോലെ ജീവിതത്തിൻ്റെ ഗന്ധം എൻ്റെ മൂക്കിലേ അടിച്ചു കയറുന്നു. ഇപ്പോൾ എന്നെ ചൊല്ലി കണ്ണീരൊഴുക്കുന്ന അധ്യക്ഷൻ്റെ താടി പോലും വെളുത്തിരിക്കുന്നു. ഇപ്പോൾ എന്നെ ചൊല്ലി കണ്ണീരൊഴുക്കുന്ന അധ്യക്ഷൻ്റെ താടി പോലും വെളുത്തിരിക്കുന്നു. ഇനി അധ്യക്ഷൻ പറയുന്നതാണ്, പരേതൻ വരാനിരിക്കുന്ന കാലത്തിൻ്റെ ശബ്ദമായിരുന്നു.
പരേതൻ വരാനിരിക്കുന്ന കാലത്തിൻ്റെ ശബ്ദമായിരുന്നു. ഓർമ്മക്കായി പുസ്തകങ്ങളോ സന്താനങ്ങളോ അവശേഷിപ്പിച്ചില്ല. ഓർമ്മക്കായി പുസ്തകങ്ങളോ സന്താനങ്ങളോ അവശേഷിപ്പിച്ചില്ല. അവനോടുള്ള സ്നേഹം അറ്റമിടാത്ത സമുദ്രം പോലെ നമ്മിൽ ആർത്തലക്കുന്നു. ഇത് കേട്ടവാറെ എൻ്റെ ഉള്ളിൽ നിന്നും ഒരു അട്ടഹാസം ഉയർന്നു. പരേതാത്മാക്കൾക്കും വികാരങ്ങളുണ്ടല്ലോ. ഇത് കേട്ടപാടെ എൻ്റെ ഉള്ളിൽ നിന്നും ഒരട്ടഹാസം ഉയർന്നു. പരേതാത്മാക്കൾക്കും വികാരങ്ങളുണ്ടല്ലോ. വേദിയിലിരിക്കുന്ന വെള്ളലോഹയിട്ട ഈ അജ്ഞാതൻ ആരാണെന്ന് എല്ലാവരും മനസ്സ് കൂർപ്പിക്കുന്നുണ്ട്. വേദിയിലിരിക്കുന്ന വെള്ളലോഹയിട്ട ഈ അജ്ഞാതൻ ആരാണെന്ന് എല്ലാവരും മനസ്സ് കൂർപ്പിക്കുന്നുണ്ട്. യോഗ നിരീക്ഷണത്തിനെത്തിയ രഹസ്യ പോലീസ് പോലും ചുഴിഞ്ഞു നോക്കുന്നുണ്ട്. കസേരക്കു താഴെ ആരോ ഒളിച്ചു വെച്ച റമ്മിൻ്റെ കുപ്പി. രണ്ട് വീശാൻ കൊതിയായി. പക്ഷേ പരേതാത്മാക്കൾ പൂസായാൽ സകല നിയന്ത്രണങ്ങളും വിട്ടുപോകും. ഇപ്പോൾ മറ്റൊരുവൻ എൻ്റെ പേരിൽ അവാർഡ് വാഗ്ദാനം ചെയ്യുന്നു. എനിക്ക് ന്യൂമോണിയ ആയിരുന്നപ്പോൾ മൊബൈൽ സ്വിച്ച് ഓഫ് ആക്കിയവൻ. അറിവില്ലാത്തതാണ് ഭേദം. അല്ലെങ്കിൽ പരേതനെ പോലെ ഇടക്കിടറി വീഴും. സദസ്സിൽ ആരൊക്കെയോ അമർത്തിച്ചിരിക്കുന്നു. ശരീരമാകെ ഉലയുന്നു, കോശങ്ങൾ ഞെരുവിരി കൊള്ളുന്നു. പലതരം വിമ്മിട്ടങ്ങൾ ഒത്തുചേരുന്നു. ആരെങ്കിലും തിരിച്ചറിയൽ കാർഡ് ചോദിച്ചാലോ? പൂ പൂ പൂ. എൻ്റെ കൂക്കുവിളിയിൽ അനുശോചനം ഒന്നാടി ഉലഞ്ഞു. പിന്നെ ഞാൻ പരലോകത്തിലേക്ക് പറന്നുപോയി. നമസ്കാരം. ശ്രീ എൽ തോമസ് ഊട്ടി. കവിത കേൾക്കാനിരിക്കുന്ന എല്ലാവർക്കും സന്തോഷമറിയിക്കുന്നു. കവിതയുടെ പേര് ലംബം. പുതിയ കാലത്തെ വികാസം, വർഷങ്ങളിലേക്ക് പണ്ട് വികസിച്ചിരുന്നവർ ഇപ്പോൾ മുകളിലേക്ക് വികസിക്കുന്ന ഒരു കാലമായിട്ട് വിചാരിച്ചിട്ട് എഴുതിയിട്ടുള്ള ഒരു വെർട്ടിക്കൽ ഡെവലപ്മെൻറ്റിൻ്റെ കാലത്തിൻ്റെ ഒരു കവിതയാണ് ലംബം. നിലാവുള്ള മനസ്സുമായി മുറ്റത്തിറങ്ങി മുത്തപ്പൻ. മൂക്കും കുത്തി വീണു. വീണിട്ടും തറയിലെത്താൻ എന്താണ് ഇത്ര താമസമെന്ന് ആലോചിക്കാനായി സമയമെങ്ങനെ കിട്ടിയെന്നതായിരുന്നു പോകുന്ന വഴിയിൽ മുത്തപ്പനെ ചിരിപ്പിച്ചത്. തുളസിത്തറയിൽ നിന്ന് അല്പം ഇലയടർത്തി ഞരിച്ച് കൊതുക് പാടൊന്നും മായ്ച്ചു കളയാമെന്നേ കരുതിയുള്ളൂ. അതിന് ഇത്രമാത്രം കുനിയുന്നത് എന്തിനാണെന്ന് നാരായണി ചോദിച്ചു. മരിച്ചുപോയ കാര്യം പോലും മറന്നുപോയതാണ് പാപം. പ്രായമായ പിന്നെ കണ്ണിനും തെളിച്ചം പോരാ. പറമ്പും പുരയിടവും വിറ്റ് പേരക്കുട്ടികളോട് പൊറുക്കാമെന്ന് മോൻ വിളിച്ചപ്പം വന്നതാ. നിലം തൊടാത്ത ജീവിതമെന്നും അപ്പോഴും ഒറ്റയെന്നും ഒക്കെ നാരായണി അന്നും വിലക്കി.
അവൾ പോയതിൻ്റെ മൂന്നാം പക്കം ആണ് എന്നൊന്നും ഓർക്കാതെ ലംബമാനമായി താഴേക്ക് കുത്തിയിടിച്ചത് മൂക്കും തലയും മാത്രമല്ല, തുളസിച്ചോട്ടിൽ തവിടുപൊടിയായി ചെറുചിരിയോടെ തൂകി പരന്നത്. ലംബമായി താഴേക്ക് കുത്തിയിടിച്ചത് മൂക്കും തലയും മാത്രമല്ല, തുളസിച്ചോട്ടിൽ തവിടുപൊടിയായി ചെറു ചിരിയോടെ തൂകി പരന്നത്. ഒരു ചെറിയ കവിത കൂടി. കവിതയുടെ പേര് റിംഗ് ടോൺ. ഈ കവിത പത്താം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ ഉണ്ടായിരുന്ന പഠിക്കാനുണ്ടായിരുന്ന കവിതയാണ്. അകാരണമായി ഇപ്പോൾ ആ കവിത അവിടെ നിന്നും നീക്കം ചെയ്തിട്ടുണ്ട് എന്ന് സന്തോഷം കൂടി അറിയിക്കുന്നു. അതുകൊണ്ടാണ് ഇത് വായിക്കുന്നത്. കവിതയുടെ പേര് റിംഗ് ടോൺ. ലോ ബാറ്ററിയായി മരിച്ചു കിടക്കുകയാണ് മേശപ്പുറത്ത് എൻ്റെ സെൽഫോൺ. പിന്നെങ്ങനെ എവിടുന്ന് മുഴങ്ങുന്നു റിംഗ് ടോൺ? തോന്നിയതാവാം എന്ന് തിരിഞ്ഞപ്പോൾ വീണ്ടും അതേ നാദം. ഇടത്തും വലത്തുമല്ല, കീശയിലും കിടക്കയിലുമല്ല, പുറത്താണ്. പിന്നെങ്ങനെ എവിടുന്ന് മുഴങ്ങുന്നു റിംഗ് ടോൺ? തോന്നിയതാവാം എന്ന് തിരിഞ്ഞപ്പോൾ വീണ്ടും അതേ നാദം. ഇടത്തും വലത്തുമല്ല, കീശയിലും കിടക്കയിലുമല്ല, പുറത്താണ്. മുറ്റത്താരാണ്? തസ്കരനോ പപ്പരാസിയോ ഈ വെളുപ്പാൻകാലത്ത്? ഏന്തി വലിഞ്ഞു നോക്കിയപ്പോൾ കറുപ്പഴകിൽ വെള്ളവരയുമായി ചുറ്റിച്ചാടിത്തുള്ളി മരച്ചില്ലയിൽ ഇരിപ്പുണ്ടൊരു കിളി. ഏന്തി വലിഞ്ഞു നോക്കിയപ്പോൾ കറുപ്പഴകിൽ വെള്ളവരയുമായി ചുറ്റിച്ചാടിത്തുള്ളി മരച്ചില്ലയിൽ ഇരിപ്പുണ്ടൊരു കിളി. റിംഗ് ടോൺ കേട്ട് വളർന്നവൾ. നന്ദി, നമസ്കാരം. ശ്രീ സോമൻ കടലൂർ. ശ്രീ ശിവകുമാർ അമ്പലപ്പുഴ. ഏറ്റവും പുതിയ കവിതയെന്ന മുഖവരയോടെ കീശയിൽ നിന്ന് ഒരു കടലാസ് നിവർത്തി കവി തൻ്റെ കവിത ചൊല്ലിത്തുടങ്ങുന്നു. കീശയിൽ നിന്ന് ഒരു കടലാസ് നിവർത്തി എവിടെയും അവതരിപ്പിക്കാത്ത ഏറ്റവും പുതിയ കവിത എന്ന മുഖവരയോടെ പ്രശസ്ത കവി തൻ്റെ കവിത ചൊല്ലിത്തുടങ്ങി. സദസ്സിൽ അടുത്ത സീറ്റിൽ വന്നിരുന്ന് സമയമെത്രയായി എന്ന് ചോദിച്ച് പരിചയപ്പെട്ടയാൾ സമയമെത്രയായി എന്ന് ചോദിച്ച് പരിചയപ്പെട്ടയാൾ പുറത്തെ മഴയൊച്ചയ്ക്കു മേലെ ആ കവിതയുടെ അടുത്തടുത്ത വരികൾ ചൊല്ലിക്കൊണ്ടിരുന്നു. മാറ്റൊലി പോലെ അരങ്ങിൽ കവി അവ തന്നെ ആവർത്തിച്ചുകൊണ്ടും മാറ്റൊലി പോലെ അരങ്ങിൽ കവി അവ തന്നെ ആവർത്തിച്ചുകൊണ്ടും അയാൾ ചൊല്ലി നിർത്തുമ്പോഴും അവസാന വരികൾക്കായി ശ്വാസമെടുക്കുകയായിരുന്നു കവി. ചോദിക്കാതെ തന്നെ പേര് പറഞ്ഞ് മഴശീല പുതച്ച് അയാൾ മറയുമ്പോൾ മരത്തലപ്പുകളിൽ മിന്നൽവട്ടം ആ കവിത പ്രകാശിപ്പിച്ചു.
ഏതോ തകരപ്പാത്തിയിൽ മഴത്തുള്ളികളുടെ അലാറമണിക്കൊപ്പം നീർപ്പെയ്ത്തിൽ ഒരു പുൽക്കൊടി പെൻഡുലം പോൽ ആടിയാടി. ഏതോ തകരപ്പാത്തിയിൽ മഴത്തുള്ളികളുടെ അലാറമണിക്കൊപ്പം നീർപ്പെയ്ത്തിൽ ഒരു പുൽക്കൊടി പെൻഡുലം പോൽ ആടിയാടി. അയാൾ പറഞ്ഞ പേര് ഓർത്തെടുത്ത് അടുത്തു നിന്നവനോട് ചോദിച്ചു. നാട്ടിലെ പേരുകേട്ട വാച്ച് റിപ്പയറർ ആയിരുന്നു. ഏത് പഴഞ്ചൻ നാഴികമണിയും ഉയർപ്പിച്ച് പുതിയതാക്കുന്നയാൾ മരിച്ച് മൂന്നാണ്ടായിട്ടും കട തെരഞ്ഞിപ്പോഴും ആളുകൾ ദൂരദൂരെ നിന്നും വരാറുണ്ടത്രേ. ഉറക്കം കിട്ടാതെ രാത്രിയിൽ ഉത്തരം പരതി ഗൂഗിളിൽ പിരിയും നേരം അയാൾ പറഞ്ഞ പേരിന് ഉത്തരം തന്ന് ബ്രൗസർ ഹാങ്ങായി. ബറിയഡ് ഇസ് ഗ്രേറ്റ് പോയട്രി അൺറിട്ടൺ. വിത്ത് സം വൺ ഡെഡ് അൺനോൺ. ടു ബി റിട്ടൺ ബൈ ദോസ് ലിവിങ്. Put your ears to the graves if you dare the ghost. എഴുതപ്പെടാത്ത മഹാകവിതകൾ അറിയപ്പെടാത്ത ചിലരോടൊപ്പം അടക്കപ്പെട്ടിരിക്കുന്നു. ജീവിച്ചിരിക്കുന്നവരാൽ എഴുതപ്പെടാൻ കുഴിമാടങ്ങളിൽ കാതുചേർക്കൂ. പ്രേതങ്ങളെ പേടിയില്ലെങ്കിൽ. ശ്രീ കെ ടി സൂപി. രണ്ട് ചെറിയ കവിതകൾ. മൂന്ന് വരകളിൽ അണ്ണാൻ. കവിതയുടെ പേര് മൂന്ന് വരകളിൽ അണ്ണാൻ. എനിക്ക് പേരിട്ടത് സൂര്യൻ. ഉറങ്ങാൻ നേരത്ത് എൻ്റെ കണ്ണുകളിൽ ഭൂമി മുഴുവൻ പൂക്കുന്നു. കാതുകളിൽ നിലാവിൻ സ്വരങ്ങൾ മുളങ്കാട് നെയ്യുന്നു. എൻ്റെ പുറകിലെ മൂന്ന് വരകൾ മൂന്ന് കാലങ്ങൾ. വർത്തമാനത്തെ വെയിലൂറ്റുമ്പോൾ പോയ കാലം എൻ്റെ സ്വപ്നം. ഭാവി എന്തെങ്കിലും പറക്കാനാകുമെന്ന മണ്ണിൻ്റെ ചിറകുകൾ. ആകാശവും ഭൂമിയും മാറി എന്നെ വിളിക്കുന്നു. രണ്ടിനുമിടയിൽ അജ്ഞാതമാ മരപ്പത്തിൽ വെളിച്ചമുടുത്ത എൻ്റെ കുഞ്ഞുങ്ങൾ വിശപ്പിനോടൊപ്പം നിദ്രയിൽ. പറക്കാനാകാത്ത പക്ഷിയും നടക്കാനാകാത്ത മൃഗവുമാണ് ഞാൻ. മങ്ങിയ നാലാം വരയിൽ ത്രികാലങ്ങൾ അസ്തമിക്കുന്നു. ഇനി ഒരു കവിത, തിരുനെല്ലി.
തിരുനെല്ലി, വയനാട്ടിലെ തിരുനെല്ലി മനസ്സിൽ വെച്ചുകൊണ്ട്, എത്ര ഉണർന്നാലും തിരുനെല്ലിയിൽ ഉറങ്ങിപ്പോകും, എത്ര ഉണർന്നാലും തിരുനെല്ലിയിൽ ഉറങ്ങിപ്പോകും, ഏത് വെയിലിലും കാണാം അവിടെ ഒരു മഴ, ഏത് വെയിലിലും കാണാം അവിടെ ഒരു മഴ, വേരുകളുടെ അരയിണക്കത്തിൽ നെല്ലിമരങ്ങൾ പച്ചകുത്തുന്നു, വേരുകളുടെ അരയിണക്കത്തിൽ നെല്ലിമരങ്ങൾ പച്ചകുത്തുന്നു, മാഞ്ഞു തുടങ്ങിയ കാൽപ്പാടുകളിൽ കറുപ്പും വെളുപ്പും നിഴലാട്ടം നടത്തുകയാണ്, മാഞ്ഞു തുടങ്ങിയ കാൽപ്പാടുകളിൽ കറുപ്പും വെളുപ്പും നിഴലാട്ടം നടത്തുകയാണ്, കല്ലുമാലയിട്ട കരിമുകിലിൻ മേനിയിൽ വെള്ളക്കുതിരകൾ ചാട്ടവാറടിക്കുന്നു, കല്ലുമാലയിട്ട കരിമുകിലിൻ മേനിയിൽ വെള്ളക്കുതിരകൾ ചാട്ടവാറടിക്കുന്നു, കറുപ്പിൻ്റെ നിശ്ചലതയിൽ തലകുത്തി നിൽക്കുകയാണ് ചരിത്രം, കറുപ്പിൻ്റെ നിശ്ചലതയിൽ തലകുത്തി നിൽക്കുകയാണ് ചരിത്രം, പൂക്കൾ ഉടുക്കാത്ത ചെമ്പകയുടലുകൾ പഞ്ചതീർത്ഥങ്ങളിൽ ഇനിയെന്തിന് കുളിക്കണം, പൂക്കൾ ഉടുക്കാത്ത ചെമ്പകയുടലുകൾ പഞ്ചതീർത്ഥങ്ങളിൽ ഇനിയെന്തിന് കുളിക്കണം, പാതിയിൽ നിന്നുപോയ ഒരു മൂളിപ്പാട്ടിൽ ഞാനും തിരുനെല്ലിയും, പാതിയിൽ നിന്നുപോയ ഒരു മൂളിപ്പാട്ടിൽ ഞാനും തിരുനെല്ലിയും, വാക്കുകൾക്കിവിടെ കാട്ടുകോഴികളുടെ പ്രായം, വാക്കുകൾക്കിവിടെ കാട്ടുകോഴികളുടെ പ്രായം. നമസ്കാരം. ശ്രീ എസ് കലേഷ്. എല്ലാവർക്കും നമസ്കാരം. കവിതയുടെ പേര് ആട്ടക്കഥ. ഇനി കാണാൻ ചെല്ലരുതെന്നവൾ, എന്നിട്ടും ചെന്നു. ഇപ്പമിറങ്ങണം ഈ ഏരിയയിൽ കണ്ടേക്കരുത്, എന്നിട്ടും അവിടെ ചുറ്റിപ്പറ്റി. ഇനി കാണാൻ ചെല്ലരുതെന്നവൾ, എന്നിട്ടും ചെന്നു. ഇപ്പമിറങ്ങണം ഈ ഏരിയയിൽ കണ്ടേക്കരുത്, എന്നിട്ടും അവിടെ ചുറ്റിപ്പറ്റി. ഒരു പാട്ടിലേക്കവൾ ടി വി ഓൺ ചെയ്തു. കറുപ്പുത്താനക്ക് പിടിച്ച കളറ്. മറ്റൊരു പാട്ടിലേക്കവൾ ചാനൽ മാറ്റി. മാടുസത്ത മനുഷ്യൻ തിന്നാൻ തോല വെച്ചു മേളം കെട്ടി. ആട്രാട്രാ നാക്ക് മുക്കെ നാക്ക് മുക്കെ നാക്ക് മുക്കെ. ആട്രാട്രാ നാക്ക് മുക്കെ നാക്ക് മുക്കെ നാക്ക് മുക്കെ. പാട്ടിൻ്റെ വരിത്താളം ചവിട്ടി അവളുടെ അച്ഛനും അമ്മയും, ജിമ്മിൽ പോകുന്ന ബ്രോയും, ഗേറ്റ് തുറന്ന് അവസാന വരിയിലേക്ക് ചെരിപ്പൂരി. ആ മുറി ഇടിമുറിയാകും മുന്നേ അവളുടെ കട്ടിലിനടിയിലേക്കു നൂഴ്ന്നു. അവിടെ കിടന്നുറങ്ങിയ പൂച്ച വാലും ചുരുട്ടി എണീറ്റു പോയി. പകൽ കെട്ടിരുട്ടു പരന്നു. കട്ടിലിനടിയിലേക്ക് കുനിഞ്ഞെത്തുന്ന അവളുടെ കണ്ണുകൾ ഇറുമുന്നു, പല്ലുകൾ വിറയ്ക്കും, ചുണ്ടിൽ തെറികൾ ചിതറി. എന്നെ അവൾ വിളിച്ചിരുന്ന പേര് അത്താഴം കഴിഞ്ഞയുടനെ അവളുടെ അമ്മ നീട്ടി വിളിച്ചു. പൂച്ച വിളി കേട്ടു. എന്നെ അവൾ വിളിച്ചിരുന്ന പേര് അത്താഴം കഴിഞ്ഞയുടനെ അവളുടെ അമ്മ നീട്ടി വിളിച്ചു. പൂച്ച വിളി കേട്ടു. ടി വിയിൽ ചർച്ച, ചർച്ചയ്ക്കുമേൽ ചർച്ച, ചർച്ചയ്ക്കുമേൽ കൊടും ചർച്ച. ഒരു പാട്ടിലേക്ക് ചാനൽ മാറുന്നു. അപ്പോൾ കേട്ട കുത്തുപാട്ടിൻ്റെ താളം അവളുടെ അച്ഛനെ എടുത്തങ്ങലക്കി. പിടഞ്ഞെണീറ്റയാൾ കൈവിടർത്തി, കാൽ വീശി, അരയിളക്കി ഒരലമ്പൻ ചുവടെടുത്തു. അത് കണ്ട ബ്രോ കൈമസിലുകൾ ഉരുട്ടി തുടർച്ചുവടുകളായി. പാത്രങ്ങൾ കയ്യിലേന്തി അവളുടെ അമ്മയുടെ അടുക്കള ചുവടുകളും. ടി വിയിൽ ചർച്ച, ചർച്ചയ്ക്കുമേൽ ചർച്ച, ചർച്ചയ്ക്കുമേൽ കൊടും ചർച്ച. ഒരു പാട്ടിലേക്ക് ചാനൽ മാറുന്നു. അപ്പോൾ കേട്ട കുത്തുപാട്ടിൻ്റെ താളം അവളുടെ അച്ഛനെ എടുത്തങ്ങലക്കി. പിടഞ്ഞെണീറ്റയാൾ കൈവിടർത്തി, കാൽ വീശി, അരയിളക്കി ഒരലമ്പൻ ചുവടെടുത്തു. അത് കണ്ട ബ്രോ കൈമസിലുകൾ ഉരുട്ടി തുടർച്ചുവടുകളായി.
പാത്രങ്ങൾ കയ്യിലേന്തി അവളുടെ അമ്മയുടെ അടുക്കള ചുവടുകളും എൻ്റെ നേരമെത്തി നൂൾ നിറങ്ങി പുറത്തേക്കോടും വഴി തെരഞ്ഞു ഞാൻ എൻ്റെ നേരമെത്തി നൂൾ നിറങ്ങി പുറത്തേക്കോടും വഴി തെരഞ്ഞു ഞാൻ എന്നാൽ താളം എൻ്റെ കാലുകളെ ചുറ്റി വളഞ്ഞു നാസിക് ഡോളിൽ തണ്ടല്ലൂരി അടിച്ചുകൊണ്ട് അദൃശ്യ സംഘം ഞരമ്പിലൂടെ കടന്നുപോയി എൻ്റെ നേരമെത്തി നൂൾ നിറങ്ങി പുറത്തേക്കോടും വഴി തിരഞ്ഞു ഞാൻ എന്നാൽ താളം എൻ്റെ കാലുകളെ ചുറ്റി വളഞ്ഞു നാസിക് ഡോളിൽ തണ്ടല്ലൂരി അടിച്ചുകൊണ്ട് അദൃശ്യ സംഘം ഞരമ്പിലൂടെ കടന്നുപോയി ഞാൻ ചുവടുകളായി ആ ചുവടുകളിൽ അവരും ചുവടുകളായി മുറിക്കുള്ളിൽ നിന്ന് ആടിയിറങ്ങി അവൾ എന്നെ ചുറ്റിപ്പടരുമ്പോൾ അവൾക്കൊത്ത ചുവടാകുന്നു ഞാൻ എനിക്കൊത്ത ചുവടാകുന്നവൾ ഞങ്ങളുടെ ആട്ടം കണ്ട് അവളുടെ അച്ഛനും അമ്മയും ചിരിച്ചു തുള്ളി ബ്രോ കൈമസിലുകൾ ഉരുട്ടിയെടുത്ത് ബ്രോ കൈമസിലുകൾ ഊരിയെടുത്ത് റബ്ബർ പന്താക്കി തട്ടിത്തുള്ളി വിയർപ്പിലുലയും ഉടലുകൾ എഴുതി കലർപ്പിൻ കളി അക്കളി തുടരെ പാട്ടിൻ്റെ വരികൾ തീർന്നുപോയി വിതച്ചിട്ട താളം കപ്പലേറി അവൾ മുറിക്കുള്ളിലേക്കും കലർപ്പിൻ കളി അവസാനിച്ചതിനാൽ അവളുടെ അച്ഛൻ എന്നെ തുറിച്ചു നോക്കി വെറുപ്പൊലിച്ചിറങ്ങും കണ്ണുകളിലൂടെ ബ്രോ എൻ്റെ നേരെ കവാത്തു നടത്തി ചെകിടിലേക്ക് വന്നു വീണ കൈപ്പത്തിയിൽ പാമ്പ് മൂളുന്ന ശബ്ദം ഞാൻ കേട്ടു എന്നാൽ ആ നിമിഷം ടി വിയിൽ ഒരു കുത്തുപാട്ടിൻ്റെ ആദ്യ വരി അതിൻ്റെ അടാറു താളം പാട്ടിലാടാൻ അവളുമെത്തുമ്പോൾ കിടുക്കി മോനെ പുതിയ ചുവടെന്ന് അവളുടെ അച്ഛൻ ചായക്കോപ്പ മുകളിലേക്കിട്ട് അമ്മാനമാടും അവളുടെ അമ്മ ഇരുമ്പ് മസിൽ പന്ത് ചിരിച്ചുകൊണ്ട് എനിക്ക് വച്ചു നീട്ടി ചങ്ക് ബ്രോ എവിടേക്കെങ്കിലും ഇറങ്ങിയോടാം എന്നവൾ എവിടേക്കെങ്കിലും ഇറങ്ങിയോടാം എന്നവൾ മുളുന്ന ചെകിടുകൾക്കും നിനക്കും മുന്നേ ഇറങ്ങിയോടേണ്ടിയിരുന്നുവെന്ന് ഞാൻ പാട്ടിൻ്റെ അവസാന വരിക്ക് വേണ്ടി ഞങ്ങൾ കാത്തു തുള്ളി ഞങ്ങൾ സിറ്റൗട്ടിലിറങ്ങി ചുവട് വച്ചു അവർ തുള്ളി തുള്ളി പുറകെ വന്നു ഞങ്ങൾ മുറ്റത്തിറങ്ങി ചുവട് വച്ചു അവർ തുള്ളി തുള്ളി മുറ്റത്തെത്തി ഞങ്ങൾ ഗേറ്റ് കടന്ന് ആടി ഉലഞ്ഞു അവർ ഗേറ്റിനകമേ ആരവമായി അവസാന വരിയും അവസാനിക്കേ പെപ്പര പെപ്പരയൂതി നിശബ്ദത കാഞ്ചി വലിച്ചു റോട്ടിലിറങ്ങി ഓടും ഞങ്ങൾക്ക് പിറകെ ഇരുട്ട് നിലവിളിച്ചുകൊണ്ടോടിപ്പരന്നു ആട്ടത്തിൻ്റെ ദിക്കിലേക്ക് അവളും പാട്ടിൻ്റെ ദിക്കിലേക്ക് ഞാനും പാഞ്ഞുപോയി ആട്ടത്തിൻ്റെ ദിക്കിലേക്ക് അവളും പാട്ടിൻ്റെ ദിക്കിലേക്ക് ഞാനും പാഞ്ഞുപോയി അവിടെ അവൾക്കൊരു പാട്ടുകാരനെ കിട്ടി എനിക്കൊരു ആട്ടക്കാരിയെയും അവിടെ അവൾക്കൊരു പാട്ടുകാരനെ കിട്ടി എനിക്കൊരു ആട്ടക്കാരിയെയും ഞങ്ങൾ ഓടിയ വഴിയിൽ രാത്രിക്ക് രാത്രി പുല്ല് മുളച്ചു പകലിനു പകൽ പുല്ല് പൂത്തു ഞങ്ങൾ ഓടിയ വഴിയിൽ രാത്രിക്ക് രാത്രി പുല്ല് മുളച്ചു പകലിനു പകൽ പുല്ല് പൂത്തു അവളെ പിന്നെ ഇതുവരെ കണ്ടിട്ടില്ല എന്തിനു കാണണം നന്ദി ശ്രീ എ സി ശ്രീഹരി എലിസബത്ത് ബിഷപ്പിൻ്റെ ഫിഷ് എന്ന കവിതയുടെ മൊഴിമാറ്റമാണ് അവതരിപ്പിക്കുന്നത്. പിടിച്ചു ഞാൻ ഒരു വലിയ മീനിനെ കവിളിൽ ചൂണ്ടയാൽ കൊളുത്തി
വള്ളത്തോടടുപ്പിച്ച് നിർത്തി പകുതി വെള്ളത്തിൻ വെളിയിൽ പുളഞ്ഞതില്ലവൻ ചെറുത്തതുമില്ല കനത്തു തൂങ്ങിയോൻ ഉടൽ തകർന്ന് മാന്യമായി സരളമായി അവിടിവിടെ ചീളടർന്ന് തൂങ്ങുന്നു ചെതുമ്പൽ പിങ്കലം ചിരപുരാതന ചുമർചിത്രം പോലെ വിടർന്ന പൂ കാലക്രമേണ വാടും പോൽ അവന് പുള്ളികൾ കടൽ ചെള്ളാൽ നല്ല വെളുത്ത ചുണ്ണാമ്പാൽ അടിയിൽ തൂങ്ങുന്നു കളകൾ രണ്ട് മൂന്ന് ഇഴകൾ പച്ചകൾ മുറിവേൽപ്പിക്കുവാൻ കഴിയും ചോര ചെഞ്ചകിളകൾ ചുറുചുറുക്കോടെ ശ്വാസം വലിപ്പൂ ദാരുണം ഇടയ്ക്ക് ഞാൻ ഓർത്തു പരുക്കനാമതിൻ വെളുത്ത തൂവൽ പോലടുക്കിയ മാംസം കടും ചുവപ്പിൻ്റെ കുടലുകൾ എല്ലിൻ പല വലുപ്പങ്ങൾ തുടുത്ത പൂവ് പോൽ തുഴകൾ പാടലും അവൻ്റെ കൺകളോ വിശാലം എന്നേക്കാൾ അത് മഞ്ഞച്ച് ആഴം കുറഞ്ഞതാം പക്ഷേ പഴകിപ്പോയി അഭ്രമിളകിയ ചില്ലിനടിയിലൂടെ കൺമത് തുരുമ്പിച്ച തകിടിൽ ചുട്ടെടുത്തടുക്കിയ കൃഷ്ണമണികൾ ഞാൻ നോക്കേ അവ അനങ്ങി അതെനിക്കു നേർക്കല്ല അവ വെളിച്ചത്തിൽ മലർന്നു വീണ പോൽ അവനെ യാദരിപ്പു ഞാൻ ഉദാസീന മുഖത്തെ താടിയെല്ല് അതിൻ പ്രവർത്തനം അവൻ്റെ കീഴ്ചുണ്ടിൽ അത് ചുണ്ടാണെങ്കിൽ കിടന്നു തൂങ്ങുന്നു അണച്ചു വെച്ചൊരായുധം കണക്ക് ഉഗ്രം പഴയൊരഞ്ച് മീൻ പിടിക്കും ചൂണ്ടകൾ അതല്ല അവൻ വായിൽ വളർന്നു നിൽപ്പു നാലധികം ഒന്ന് അഞ്ച് വളഞ്ഞ സൂചികൾ അവൻ കുതറിയ സമയം പൊട്ടിയ ഇരുൾത്തുടലുകൾ കനത്തവ പച്ച കിടപ്പുണ്ടൊട്ടേറെ വിവേകത്തിൻ അഞ്ച് നരച്ച രോമങ്ങൾ പതക്കമായി തൂങ്ങി കഴച്ച താടിയിൽ മിഴിച്ചു നോക്കവേ നിറഞ്ഞു വാടകയ്ക്കെടുത്ത വള്ളത്തിൽ വിജയം മാരിവില്ല് അഴുക്കുവെള്ളത്തിൽ ഒലിച്ചൊരിറ്റെണ്ണ വരഞ്ഞതു മുതൽ തുരുമ്പിച്ച യന്ത്രം തുരുമ്പ് കോരിക തുഴ വിജാഗിരി അതിൻ ചരടിന്മേൽ ഇരിപ്പിടം സൂര്യൻ കരിച്ചതിൽ തുഞ്ചം സമസ്തവും നിറമഴവില്ലായി പിന്നെ അവനെ വിട്ടു ഞാൻ നന്ദി ശ്രീ മാധവൻ പുറച്ചേരി പ്രിയപ്പെട്ടവരെ നമസ്കാരം രണ്ട് ചെറിയ കവിതകൾ ഒന്ന് കുംഭസാരം കുംഭയ്ക്കുണ്ടോ വല്ല കൂസലും കാണെ കാണെ വളരുന്നു ഉണ്ട് കണ്ട് കഴിയുന്നു കുംഭയ്ക്കുണ്ടോ വല്ല കൂസലും കാണെ കാണെ വളരുന്നു ഉണ്ട് കണ്ട് കഴിയുന്നു കുംഭയ്ക്ക് ചുറ്റും പ്രകാശമുണ്ടെങ്ങുമേ ബെൽറ്റിട്ട് മുറുക്കി ഡബിൾ എക്സ് എൽ എൽ ഷർട്ടിട്ടു യോഗ നല്ലതെന്ന് മിത്രങ്ങൾ യോഗമാണെന്ന് കുശുകുശുപ്പ് യോഗ നല്ലതാണെന്ന് മിത്രങ്ങൾ യോഗമാണെന്ന് കുശുകുശുപ്പ് എന്ത് കുന്തമായാലും മെരുക്കി മിനുക്കി ഉള്ളതിൽ കവിയാഞ്ഞാൽ തെല്ലലങ്കാരം എന്നിട്ട് വേണം ഒന്ന് കുംഭസാരിക്കാൻ മറ്റൊരു കവിത കവിതയുടെ പേര് ഭ ഒരു മനുഷ്യൻ വീഴുന്നു വെടിയേറ്റിട്ടാകാം തല്ലിക്കൊന്നതായിരിക്കാം ഒരു മനുഷ്യൻ വീഴുന്നു വെടിയേറ്റിട്ടാകാം തല്ലിക്കൊന്നതായിരിക്കാം നാക്കായിരിക്കാം ചൂണ്ടുവിരലായിരിക്കാം ചാരക്കണ്ണുകൾക്കറിയാം പ്രതി ആര് ഇനി ആര് ചാരക്കണ്ണുകൾക്കറിയാം പ്രതി ആര് ഇനി ആര് കാലിൽ തടഞ്ഞത് ക്ഷേത്രത്തിലേക്ക് പോയ ദളിതനായിരിക്കാം കാലിൽ തടഞ്ഞത് ക്ഷേത്രത്തിലേക്ക് പോയ ദളിതനായിരിക്കാം പാട്ടുകാരനാകാം വീട്ടുകാരനാകാം കണ്ടില്ല മിണ്ടില്ല ജനം നിഴലായി ഒച്ചയില്ലാതെ അനക്കമില്ലാതെ ശാന്തം കണ്ടില്ല മിണ്ടില്ല ജനം നിഴലായി അനക്കമില്ലാതെ ഒച്ചയില്ലാതെ ശാന്തം ഭയമെന്നൊരു വാക്കിനുള്ളിൽ ഒരു രാജ്യം ഒളിച്ചിരിക്കുമോ ഭയമെന്നൊരു വാക്കിനുള്ളിൽ
ഒരു രാജ്യം ഒളിച്ചിരിക്കുമോ? ചില വാക്കുകൾ തെരുവിലെത്തി സ്വയം പൊട്ടിത്തെറിക്കുമോ? ചില വാക്കുകൾ തെരുവിലെത്തി സ്വയം പൊട്ടിത്തെറിക്കുമോ? സ്വാതന്ത്ര്യം, സാഹോദര്യം. നന്ദി, നമസ്കാരം. വിജില ചെറുപാട്. പ്രിയമുള്ളവരെ, ബഹുമാന്യരെ, ഇണപ്പെണ്ണുങ്ങളുടെ ആകാശം കവിത. ഇണപ്പെണ്ണുങ്ങളുടെ ആകാശം. അവർ പരസ്പരം കണ്ണിൽ കണ്ണിൽ നോക്കി നേരം വെളുപ്പിക്കും. മുടിയിഴകൾ തഴുകി പ്രണയം മണത്തെടുക്കും. അവർ പരസ്പരം കണ്ണിൽ കണ്ണിൽ നോക്കി നേരം വെളുപ്പിക്കും. മുടിയിഴകൾ തഴുകി പ്രണയം മണത്തെടുക്കും. മുലകളിൽ നോക്കി ഇന്നലകളുടെ മല കയറും. മുലകളിൽ നോക്കി ഇന്നലകളുടെ മല കയറും. വാഗമരച്ചുവട്ടിൽ ഒരുവളുടെ മടിയിൽ കിടന്നുറങ്ങിയതും വാഗമരച്ചുവട്ടിൽ ഒരുവളുടെ മടിയിൽ കിടന്നുറങ്ങിയതും ബോറൻ തിയറി ക്ലാസ്സുകളിൽ പ്രണയക്കുറിപ്പുകൾ കൈമാറിയതും ബോറൻ തിയറി ക്ലാസ്സുകളിൽ പ്രണയക്കുറിപ്പുകൾ കൈമാറിയതും ഇരുപാളങ്ങളിലൂടെ വിരലുകൾ കോർത്ത് കടലോരം വരെ കഥ പറഞ്ഞു നടന്നതും ഇരുപാളങ്ങളിലൂടെ വിരലുകൾ കോർത്ത് കടലോരം വരെ കഥ പറഞ്ഞു നടന്നതും കടിച്ച മുട്ടായിപ്പാതി ഇഷ്ടത്തോടെ നുണഞ്ഞതും കടിച്ച മുട്ടായിപ്പാതി ഇഷ്ടത്തോടെ നുണഞ്ഞതും ബസ്സിൽ കിട്ടിയ ഒറ്റ സീറ്റിൽ ഒരുവളുടെ മടിയിൽ കയറിയിരുന്നതും ബസ്സിൽ കിട്ടിയ ഒറ്റ സീറ്റിൽ ഒരുവളുടെ മടിയിൽ കയറിയിരുന്നതും തമാശകൾ പറഞ്ഞ് പൊട്ടിച്ചിരിച്ചതും ഓർത്തെടുക്കും ഇരുപാളങ്ങളിലൂടെ വിരലുകൾ കോർത്ത് കടലോരം വരെ കഥ പറഞ്ഞ് നടന്നതും കടിച്ച മുട്ടായിപ്പാതി ഇഷ്ടത്തോടെ നുണഞ്ഞതും ബസ്സിൽ കിട്ടിയ ഒറ്റ സീറ്റിൽ ഒരുവളുടെ മടിയിൽ കയറിയിരുന്നതും തമാശ പറഞ്ഞ് പൊട്ടിച്ചിരിച്ചതും ഓർത്തെടുക്കും ചിലർ കുഞ്ഞു താരകങ്ങൾ പിച്ച വയ്ക്കുന്നതും കണ്ണു ചിമ്മുന്നതും ചിണുങ്ങുന്നതും വാത്സല്യത്തോടെ നോക്കിക്കാണുന്നവർ ചിലർ കുഞ്ഞു താരകങ്ങൾ പിച്ച വയ്ക്കുന്നതും കണ്ണു ചിമ്മുന്നതും ചിണുങ്ങുന്നതും വാത്സല്യത്തോടെ നോക്കിക്കാണുന്നവർ കുഞ്ഞുടുപ്പുകളിലെ ചുവന്ന മിനുക്കുകൾ നോക്കി മുറിവുകളുടെ ഭൂതകാലത്തെ വിസ്മരിക്കാൻ ശ്രമിക്കുന്നവർ നിലാവെന്ന പ്രലോഭനം തൊട്ടടുത്ത് നിറഞ്ഞൊഴുകുമ്പോഴും ചന്ദ്രൻ്റെ തുറിച്ചുനോട്ടങ്ങളെ മറികടക്കുന്നവർ നേരെ ചൊവ്വേ കത്തി നിൽക്കും സൂര്യനോടൊപ്പം ഭൂമിയെ പച്ച പിടിപ്പിക്കാൻ കരിവളയിട്ട് കണ്ണിൽ സുറുമയെഴുതി മേഘങ്ങളാകുന്നവർ മഴയുടെ വേഷത്തിൽ പണിയെടുക്കുന്നവർ തിടുക്കത്തിൽ പഞ്ച് ചെയ്ത് കടൽവണ്ടിയിൽ ഓടിക്കയറി മാർക്കറ്റിറങ്ങി ബ്രെഡിനും ജാമിനും മുടിയിഴകൾക്കും ഒളിയിടങ്ങളില്ലാത്ത വീട്ടിലേക്ക് ഓടിയണയുന്നവർ തിടുക്കത്തിൽ പഞ്ച് ചെയ്ത് കടൽവണ്ടിയിൽ ഓടിക്കയറി മാർക്കറ്റിറങ്ങി ബ്രെഡിനും ജാമിനും മുടിയിഴകൾക്കും ഒളിയിടങ്ങളില്ലാത്ത വീട്ടിലേക്ക് ഓടിയണയുന്നവർ രാത്രി അമാവാസിയെ കട്ടിമീശിയെന്ന് ഞെട്ടി കണ്ണടച്ച് അതിരുകളില്ലാത്ത ഒരാകാശം സ്വപ്നം കണ്ട് രാത്രി അമാവാസിയെ കട്ടിമീശിയെന്ന് ഞെട്ടി കണ്ണടച്ച് അതിരുകളില്ലാത്ത ഒരാകാശം സ്വപ്നം കണ്ട് അലാറമില്ലാതെ നേരം വെളുപ്പിക്കുന്നവർ അടുത്ത കവിത. അടക്കവും ഒതുക്കവുമുള്ള ഒരു ഫെമിനിസ്റ്റ്. ഉള്ളിൽ ക്ഷമയോടെ വിളിക്കുന്നവൾ, പിള്ളേരുടെ അപ്പി അറപ്പില്ലാതെ കഴുകുന്നവൾ, പ്രേമിക്കുമ്പോൾ കാമുകനെ കണ്ണാ എന്ന് വിളിച്ച് സായുജ്യമടയുന്നവൾ, ഡയലർ ടോൺ ഗുരുവായൂർ അമ്പലനട ആക്കിയവൾ, കോളർ ടോണുകൾ കോലക്കുഴൽ വിളികളായി കേൾക്കുന്നവൾ, ആർത്തവത്തിന് അമ്പലത്തിൽ പോയവളെ ഞെട്ടലോടെ ഉൾക്കൊള്ളുന്നവൾ,
ഒറ്റയ്ക്ക് സിനിമ കാണാൻ പോയില്ലെന്ന് ആരോടും പറയാത്തവൾ, ബ്രായെന്നോ മുലയെന്നോ പബ്ലിക്കായി പറയാത്തവൾ, വഴിക്ക് വെച്ച് മൂത്രമൊഴിക്കാൻ കംഫർട്ട് സ്റ്റേഷനുകൾ തിരയാത്തവൾ, കെട്ടിയോനെ ചേട്ടാന്ന് വിളിക്കുന്നവൾ, സീമന്തരരേഖയിൽ സിന്ദൂരമിട്ടില്ലേലും സാരിക്കുള്ളിൽ താലി ഒളിപ്പിക്കുന്നവൾ, വീട്ടിലെ പണിയെല്ലാം കഴിഞ്ഞ് ഓഫീസിലേക്ക് വണ്ടി വിടുന്നവൾ, സമരപ്പന്തൽ സന്ദർശിക്കുന്നവൾ, മണമില്ലാത്ത മദ്യത്തെക്കുറിച്ച് കേട്ടുകേൾവില്ലാത്തവൾ, ശംഖുപുഷ്പം കാണുമ്പോൾ ഒന്നും തോന്നാത്തവൾ, മക്കളെ എഴുത്തിനിരുത്തി സാംസ്കാരിക വിശുദ്ധി കാക്കുന്നവൾ, സ്വന്തം മകനെ അടുക്കളയിൽ കയറ്റാത്തവൾ, സ്വന്തം വീടിന് സുഹൃതമെന്നോ ശ്രീഭവനെന്നോ പേരിടുമ്പോൾ എതിരഭിപ്രായമില്ലാത്തവൾ, പീഡന വാർത്ത കേൾക്കുമ്പോഴൊക്കെ സംരക്ഷണം എന്ന വാക്ക് വായിൽ നിന്ന് അനേകം തവണ തെറിപ്പിക്കുന്നവൾ. ഒരു കവിതയും കൂടെ ചൊല്ലാം. ധീരയാം വരയാലൻ കണ്ടി കല്യാണിയമ്മ. മംഗളം പാറുവെന്നും മനോരമ കുഞ്ഞമ്മയെന്നും ഉറ്റംപോയിലുകാർ വിളിച്ചു മക്കാറാക്കിയ ഇടവലത്തെ എൻ്റെ കല്യാണിയമ്മ. മംഗളം പാറുവെന്നും മനോരമ കുഞ്ഞമ്മയെന്നും ഉറ്റംപോയിലുകാർ വിളിച്ചു മക്കാറാക്കിയ ഇടവലത്തെ എൻ്റെ കല്യാണിയമ്മ. കുന്നിൻമുകളിലെ വരയാലൻ കണ്ടിയിൽ കിണറില്ലാ വീട്ടിൽ കഴിഞ്ഞു. കൊല്ലിക്കിണറ്റിൻ കരയിൽ നിന്നും കുളിച്ചീറൻ മുടിയുമായവർ രാമച്ചസോപ്പിൻ സുഗന്ധവുമായി മംഗളത്തിലെയും മനോരമയിലെയും ശ്രീദേവിയായും അമ്മുവായും ഇന്ദുവായും കഴിഞ്ഞു. നന്ദഗോപൻ്റെയും ഹരിയുടെയും കാമുകിയും ഭാര്യയുമായി പെൻഷൻ പണവുമായി ഉച്ചപ്പടങ്ങളിൽ അവർ ഏകയായി ഉണ്ണിയാർച്ചയ്ക്കും ചട്ടമ്പി കല്യാണിക്കും ഒടുവിൽ ഷെക്കിയിലയ്ക്കും കൂട്ടിരുന്നു. 90s ഞായറാഴ്ചത്തെ TVയിലെ 4 സിനിമ കഴിഞ്ഞ് ചേലോട്ട് വീട്ടിൽ നിന്നും ചൂട്ടും കത്തിച്ച് രാത്രി ഒറ്റയ്ക്ക് പോന്നു. അരിവാളും മരിച്ച കെട്ടിയവൻ്റെ ക്ഷൗരക്കത്തിയും കല്യാണിയമ്മയെ ഒരാണും കല്ലെറിയാതെ കാത്തു. കണ്ണാന്തളി പൂത്ത വഴിയിലൂടെ ഞാനിന്ന് കല്യാണിയമ്മയെ തേടിപ്പോയാലും കാണില്ല. കണ്ടാൽ അവരുടെ നീണ്ട മുടികളെ തഴുകി എൻ്റെ സ്മാർട്ട് ഫോണിൽ ഞാൻ രഹസ്യമായി കണ്ട പൂവിടങ്ങൾ തേനിടങ്ങൾ എല്ലാം അവർക്കും കാട്ടിക്കൊടുത്തേനെ. ഇതൊക്കെ പരസ്യമായി കണ്ട് കല്യാണിയമ്മ ആണുങ്ങളെ വെല്ലുവിളിച്ചേനെ. പ്രേമം സിനിമ 100 കണ്ടേനെ. താങ്ക് യു. ശ്രീ കെ വി സക്കീർ ഹുസൈൻ. വേദിയിലും സദസ്സിലുമുള്ള സുഹൃത്തുക്കളെ നമസ്കാരം. 2 ചെറിയ കവിതകളാണ്. കുളം വറ്റിക്കൽ. കുളം വറ്റിക്കാൻ കരാറുകാർ എത്തിയതായി പടവുകൾ മത്സ്യങ്ങളോട് പറഞ്ഞു. അത് കേട്ടപാടെ പരിഭ്രാന്തിയാൽ രാവൊടുങ്ങുവോളം ഉറക്കമില്ലാതെ അമ്മമാർ കുഞ്ഞുങ്ങളെ മാറോട് ചേർത്ത് പിടിച്ചു. രക്ഷകനില്ലാത്ത ഒരു നിരപരാധിയുടെ നൊമ്പരങ്ങളും ഹൃദയമിടിപ്പുകളും തന്നെയായിരുന്നു പുലരുവോളം ആ കുളം നിറയെ പുളഞ്ഞു പൊന്തിയത്. പ്രഭാതത്തിൽ വലയിൽ കിടന്നു അതുവരെ കാണാത്തൊരു നരക കവാടം മത്സ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ തുള്ളി വായു ശ്വസിക്കുമ്പോൾ തീക്കട്ടയുടെ രുചി, പ്രാണൻ നിലത്തുകിടന്ന് പിടഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചുറ്റും കൂടി നിന്ന് ആർപ്പു വിളിച്ച് ആസ്വദിക്കുന്നത് കുറേ വലിയ വലിയ കരമത്സ്യങ്ങൾ. വിലങ്ങനെയുള്ള രണ്ട് ചിറകുമായി സാഹസപ്പെട്ട് അവ നീന്തുന്നത് അത്ഭുതവും ദയാപരവും തന്നെയെന്നത് ആലോചിച്ചു. അദൃശ്യമായി അവരുടെ ചുമലിൽ ഭാരമുള്ള ചുമടുപോലെ തൂങ്ങുന്നുണ്ടായിരുന്നു ആസക്തിയുടെ നാവുകൾ.
അദൃശ്യമായി അവരുടെ ചുമലിൽ ഭാരമുള്ള ചുമടുപോലെ തൂങ്ങുന്നുണ്ടായിരുന്നു ആസക്തിയുടെ നാവുകൾ. അടുത്ത കവിതയുടെ പേര് അനക്കങ്ങൾ. ചെറുപ്രായത്തിൽ പിച്ച വെക്കുമ്പോഴേ ഞങ്ങൾ കാണാറുണ്ടായിരുന്നു കിളിർത്ത അതിൻ്റെ ഇലകൾ തണ്ടിൻ്റെ ഒക്കത്തിരുന്ന് കൗതുകത്തോടെ ആകാശം നോക്കുന്നത്. ചെറുപ്രായത്തിൽ പിച്ച വെക്കുമ്പോഴേ ഞങ്ങൾ കാണാറുണ്ടായിരുന്നു കിളിർത്ത അതിൻ്റെ ഇലകൾ തണ്ടിൻ്റെ ഒക്കത്തിരുന്ന് കൗതുകത്തോടെ ആകാശം നോക്കുന്നത്. വളർന്ന് വലിയ വൃക്ഷമായപ്പോൾ ഒഴുകുന്ന മാറിടത്തോടൊപ്പം ഭീതിയും മെല്ലെ മെല്ലെ വളർന്നു. വളർന്ന് വലിയ വൃക്ഷമായപ്പോൾ ഒഴുകുന്ന മാറിടത്തോടൊപ്പം ഭീതിയും മെല്ലെ മെല്ലെ വളർന്നു. ചുറ്റും പതുങ്ങിയിരിക്കുന്ന അന്ധകന്മാരായ കോടാലിയെ പേടി സ്വപ്നം കണ്ടു. ചുറ്റും പതുങ്ങിയിരിക്കുന്ന അന്ധകന്മാരായ കോടാലിയെ പേടി സ്വപ്നം കണ്ടു. അങ്ങനെ ഒളിക്കുന്ന മനസ്സ് വന്നു. ഏത് കാറ്റിനോടൊപ്പവും ചാഞ്ചാടാനുള്ള അടവ് നയം രൂപപ്പെട്ടു. ആകെപ്പാടെ നിന്നെ കാണാനേ മനസ്സിലായില്ലെന്ന് കൂടെ പഠിച്ചു വളരാത്ത കുസൃതികൾ നിശംസിച്ചു. ആകെപ്പാടെ നിന്നെ കാണാനേ മനസ്സിലായില്ലെന്ന് കൂടെ പഠിച്ചു വളരാത്ത കുസൃതികൾ നിശംസിച്ചു. ഒരു ദിവസം പുലർച്ചെ വെളിച്ചം കുടിക്കാൻ പോയ കൈകൾ ചലനമറ്റതായ മരവിപ്പായിരുന്നു. വിരലുകൾ കൂട്ടത്തോടെ നിലവിളിക്കുന്നതും കേട്ടു. ഒരു ദിവസം പുലർച്ചെ വെളിച്ചം കുടിക്കാൻ പോയ കൈകൾ ചലനമറ്റതായ മരവിപ്പായിരുന്നു. വിരലുകൾ കൂട്ടത്തോടെ നിലവിളിക്കുന്നതും കേട്ടു. പിന്നെ മരിച്ചവരുടെ നിശബ്ദതയായിരുന്നു. ഉള്ളിലെവിടെയോ ചെറിയ അനക്കങ്ങൾ ഉണ്ടെന്നോ ഇല്ലെന്നോ അറിയാത്ത നന്ദി, നമസ്കാരം. ശ്രീ സത്യചന്ദ്രൻ പുൽക്കാവ്. വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, രണ്ട് മൂന്ന് ചെറിയ കവിതകളാണ് അവതരിപ്പിക്കുന്നത്. ആദ്യ കവിത പേര് സമാധാനം. മനുഷ്യൻ തൻ്റെ മുറ്റത്ത് ആദ്യമായി പൂച്ചെടികൾ വെച്ചു പിടിപ്പിക്കാൻ തുടങ്ങിയപ്പോഴാണ് ദൈവത്തിന് സമാധാനമായത്. രണ്ടാമത്തെ കവിത ചെറിയ കവിത തന്നെയാണ്, പട്ടങ്ങൾ. പട്ടങ്ങൾക്ക് കുട്ടികൾ ദൈവങ്ങളാണ്. അവരില്ലെങ്കിൽ ആര് പറത്തിവിടുമായിരുന്നു ഈ കടലാസ് ജന്മങ്ങളെ ഇത്രയും ഉയരത്തിൽ? മൂന്നാമത്തെ കവിത ഒരു ചെറിയ കവിത, അതിലും ചെറിയൊരു കവിതയാണ്, കുമ്മായം എന്നാണ് പേര്. നിനക്കറിയില്ല എത്ര വെന്തിട്ടാണ് ഈ നിറമെന്ന്. നാലാമത്തെ കവിത ഏകാന്തത. ഏകാന്തതയ്ക്കൊരു പേരു നൽകാം എന്നിൽ നീ പൂക്കും നിമിഷമെന്ന്. നന്ദി, നമസ്കാരം. ശ്രീ ശിവദാസ് പുറമേരി. രണ്ട് മിനിറ്റിനുള്ളിൽ ഒതുങ്ങുന്ന രണ്ട് കവിത. അക്ഷരപ്പേടി. വാക്കിനെ വധിച്ചു നീ കടന്നു കളഞ്ഞാലും അതിൻ്റെ കണ്ണുകൾ അടഞ്ഞു പോകില്ല. കനത്ത ചോദ്യം പോലെ തുറിച്ചു നോക്കും നിന്നെ. കയ്യിലെ ചോരക്കറ കഴുകിക്കളഞ്ഞാലും നിഴൽപ്പാമ്പിനെപ്പോലെ പിന്നാലെ ഇഴഞ്ഞെത്തും. പെക്കിനാവുകൾ താണ്ടി ഉറക്കം പിടിച്ചാലും വാക്കിൻ്റെ ചിറകൊച്ച പെരുകും തലയ്ക്കുള്ളിൽ. അക്ഷരശാപം തീണ്ടി ഇരുട്ടിൽ വഴി തപ്പി
ചെന്നു വീണിടും നീയും കാലസർപ്പത്തിൻ മുന്നിൽ. അക്ഷരശാപം തീണ്ടി ഇരുട്ടിൽ വഴിതപ്പി ചെന്നു വീണിടും നീയും കാലസർപ്പത്തിൻ മുന്നിൽ. നീലിച്ചു കിടക്കുന്ന നിന്നെയും പേറി ചരിത്രം ലോകം ചുറ്റി തിരികെ എത്തും നേരം അടയാ കണ്ണിൽ നിന്നും പരന്ന വെളിച്ചത്തിൽ വാക്കിൻ്റെ വിരലുകൾ നിന്നെയും എഴുതിടും. നീലിച്ചു കിടക്കുന്ന നിന്നെയും പേറി ചരിത്രം ലോകം ചുറ്റി തിരികെ എത്തും നേരം അടയാ കണ്ണിൽ നിന്നും പരന്ന വെളിച്ചത്തിൽ വാക്കിൻ്റെ വിരലുകൾ നിന്നെയും എഴുതിടും. അടുത്തത് കവിതയുടെ പേര്. കവിതയുടെ പേര്. നനഞ്ഞ മണ്ണിൽ പതിഞ്ഞ കാൽപ്പാടുകൾ ഏതു ജീവിയുടേതാണെന്ന് തിരിച്ചറിയാതെ പോകുമ്പോൾ പുലികളെ പൂച്ചകളെന്നു വിലയിരുത്തിക്കളയും ചില വനപാലകർ. നനഞ്ഞ മണ്ണിൽ പതിഞ്ഞ കാൽപ്പാടുകൾ ഏതു ജീവിയുടേതാണെന്ന് തിരിച്ചറിയാതെ പോകുമ്പോൾ പുലികളെ പൂച്ചകളെന്നു വിലയിരുത്തിക്കളയും ചില വനപാലകർ. പൂച്ചകൾ വന്ന് മനുഷ്യനെ തിന്നു തുടങ്ങും വരെ അവരങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. പൂച്ചകൾ വന്ന് മനുഷ്യരെ തിന്നു തുടങ്ങും വരെ അവരങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. പുലികൾക്കു നേരെ ഉന്നം പിടിച്ച് അടുത്ത അവസരത്തിനായി അവർ കാത്തിരിക്കും. പിടഞ്ഞു വീഴുന്നത് വെറും പൂച്ചകളായിരിക്കുമെന്ന് മാത്രം. പുലികൾക്കു നേരെ ഉന്നം പിടിച്ച് അടുത്ത അവസരത്തിനായി അവർ കാത്തിരിക്കും. പിടഞ്ഞു വീഴുന്നത് വെറും പൂച്ചകളായിരിക്കുമെന്ന് മാത്രം. കാട് കയറരുതെന്ന് പറഞ്ഞു നടന്ന് ഒരിക്കൽ കൂട്ടുകാർക്കൊപ്പം വഴിതെറ്റി കാട്ടിലെത്തിയ ഒരു കവിയുടെ കഥ കേട്ടിട്ടുണ്ട്. കാട് കയറരുതെന്ന് പറഞ്ഞു നടന്ന് ഒരിക്കൽ കൂട്ടുകാർക്കൊപ്പം വഴിതെറ്റി കാട്ടിലെത്തിയ ഒരു കവിയുടെ കഥ കേട്ടിട്ടുണ്ട്. കാട്ടുപച്ചയ്ക്കിടയിലൂടെ തെന്നി അകലുന്ന നിറങ്ങൾക്കു പിറകെ നടന്ന് ഇരുട്ടും വെളിച്ചവുമില്ലാത്ത കാട്ടുവഴിയിൽ ഒറ്റപ്പെട്ടുപോയ കഥ. മുന്നിൽ പൂടയും പൂവും കാട്ടി മോഹിപ്പിച്ചു കടന്നു കളയുന്ന കവിതയുടെ അന്നനട. മുന്നിൽ പൂടയും പൂവും കാട്ടി മോഹിപ്പിച്ചു കടന്നു കളയുന്ന കവിതയുടെ അന്നനട. പിന്നിൽ മണം പിടിച്ചെത്തുന്ന അദൃശ്യ ജന്തുവിൻ്റെ പതിഞ്ഞ കാലൊച്ച. പിന്നിൽ മണം പിടിച്ചെത്തുന്ന അദൃശ്യ ജന്തുവിൻ്റെ പതിഞ്ഞ കാലൊച്ച. വഴി തീർന്നുവെന്നറിഞ്ഞ് കാലുകൾ വിറയ്ക്കുമ്പോൾ എഴുതിത്തീരാത്ത സ്വാതന്ത്ര്യമെന്ന സ്വന്തം കവിതയുടെ ഒന്നാം വരിയിൽ അല്പനേരം ഇരിക്കുന്നയാൾ. വഴിയൊന്നും തെളിയാതായപ്പോൾ വരികൾക്കിടയിലെ മൗനത്തിൽ മലർന്നു കിടന്നു. വെളുത്ത പഞ്ഞിക്കട്ടകൾ വാക്കുകൾക്കിടയിൽ തിരുകി ശ്വാസമടക്കി സന്ധി സമാസങ്ങൾ അഴിച്ചിട്ട് കാൽവിരലുകൾ കൂട്ടിക്കെട്ടി ചത്തതുപോലെ മലർന്നു കിടന്നു. ജീവന്റെ മണം പിടിച്ചു വരുന്നവൻ ചത്ത ഇരയെ തൊടില്ല എന്ന ഉറച്ച വിശ്വാസത്താൽ എഴുതാൻ ബാക്കിയായ വരികൾ മനസ്സിലുരുവിട്ട് ശ്വാസമടക്കി കിടന്നു. ജീവന്റെ മണം പിടിച്ച് വരുന്നവൻ ചത്ത ഇരയെ തൊടില്ലെന്ന ഉറച്ച വിശ്വാസത്താൽ എഴുതാൻ ബാക്കിയായ വരികൾ മനസ്സിലിരുവിട്ട് ശ്വാസമടക്കി കിടന്നു. കാട് മുഴുവൻ അരിച്ചു പെറുക്കിയിട്ടും കണ്ടില്ല കൂട്ടുകാർ കവിയെ മാത്രം. നനഞ്ഞ മണ്ണിൽ വിരിഞ്ഞ കാട്ടുപൂവിന് കവിതയെന്നു പേരു നൽകി അവർ കാടിറങ്ങി. കാട് മുഴുവൻ അരിച്ചു പെറുക്കിയിട്ടും കണ്ടില്ല കൂട്ടുകാർ കവിയെ മാത്രം. നനഞ്ഞ മണ്ണിൽ വിരിഞ്ഞ കാട്ടുപൂവിന് കവിതയെന്നു പേരു നൽകി അവർ കാടിറങ്ങി. നന്ദി. ശ്രീ വിമേഷ് മണിയൂർ. നമസ്കാരം. രണ്ട് കവിതകൾ. കവിതയുടെ പേര് ഞാൻ ജനിക്കുമ്പം ലോകം ഇവിടുണ്ട്. ഞാൻ ജനിക്കുമ്പം ലോകം ഇവിടുണ്ട്. ഞാൻ ജനിക്കുന്നതിന് തൊട്ടു മുമ്പത്തെ ലോകത്തിൻ്റെ തിരക്ക് അപാരമായിരുന്നു. ആദ്യം എന്നെ പ്രസവിച്ചെടുക്കാനുള്ള ആശുപത്രി ഉണ്ടാക്കി. അവിടേക്കുള്ള ഡോക്ടർമാരെ നഴ്സുമാരെ വേഗം വേഗം നിയമിച്ചു. എന്നെ വീട്ടിലേക്ക് കൊണ്ടുവരാനുള്ള റോഡ് ഉണ്ടാക്കുകയും കുറച്ചു വാഹനങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും പായിപ്പിക്കുകയും ചെയ്തു.
നാട്ടിൽ വന്ന് എനിക്ക് 26 ദിവസം കഴിഞ്ഞ് കുടിക്കാനുള്ള പശുവിൻ്റെ പാലിനായി ഒരു നാടൻ പശുവിനെ പ്രസവിപ്പിച്ചു. അതിനെ തൊട്ടടുത്ത വീട്ടിലെ റീനേച്ചിക്ക് വിൽപ്പിക്കുകയും അതുവഴി ലാഭമുണ്ടാക്കുകയും ചെയ്തു. പാല് ദിവസേന കൊണ്ടത്തെരുവിക്കാനായി പ്രീജേച്ചിയെ 10-ാം ക്ലാസ്സിൽ 2 വിഷയങ്ങൾക്ക് തോൽപ്പിക്കുകയും ഇനി പഠിക്കുന്നില്ലെന്ന് പറയിപ്പിക്കുകയും ചെയ്തു. മുക്കിൽ ഒരു പീടിക വെച്ചു. നാരായണേട്ടനെ കൊണ്ട് നോക്കി നടത്തിച്ചു. വളർന്നു വരുമ്പോൾ എനിക്ക് മുടി വെട്ടാനായി ഒരു ബാർബറെ പാലക്കാട്ട് നിന്ന് കൊണ്ടുവന്ന് തെരുവിൽ പാർപ്പിച്ചു. അയാൾ പോരാ എന്ന് മനസ്സിലാക്കി തൊട്ടടുത്തുള്ള പുഴയിൽ മുക്കിക്കൊല്ലിക്കുകയും പകരം ദാസേട്ടനെ ആ പണി ഏൽപ്പിക്കുകയും ചെയ്തു. എൻ്റെ ചോറു തെരലിന് തിന്നാനുള്ള അരി ആന്ധ്രയിൽ ചെന്ന് RS കോമപ്പ എന്നയാളെ കൊണ്ട് കൃഷി ചെയ്യിച്ചു. ഒരു തമിഴ്നാട് രജിസ്ട്രേഷൻ വണ്ടിയിൽ കയറ്റി കോഴിക്കോട്ടെത്തിച്ചു. തുടർന്ന് മണിയേട്ടൻ്റെ ജീപ്പിൽ പെട്ടെന്നുണ്ടാക്കിയ അങ്ങാടിയിലെ ഒരു വലിയ പീടികയിൽ കൊണ്ടിറക്കുകയും പിറ്റേന്ന് തന്നെ ആ പീടിക അടപ്പിക്കുകയും ചെയ്തു. പിന്നെ വേഗം ചെന്ന് തെരുവത്ത് 7-ാം ക്ലാസ് വരെയുള്ള ഒരു സ്കൂളുണ്ടാക്കി. ശശിമാഷെ രാമകൃഷ്ണൻ മാഷെ ചെന്നുകണ്ട് മാഷന്മാരാക്കി. തത്തക്കയ്യൻ ചന്ദ്രനെ വിളിച്ചു വരുത്തി ഹിന്ദി പഠിപ്പിച്ച് പോസ്റ്റിംഗ് കൊടുത്തു ചന്ദ്രൻ മാഷാക്കി. ഒരു ഹൈസ്കൂൾ അന്നുച്ചക്ക് പോയി കരുവഞ്ചേരി ഒരു ഹൈസ്കൂൾ ഉണ്ടാക്കി. മേപ്പയ്യൂരിൽ ഒരു +2, കോഴിക്കോട് ഒരു ക്രിസ്ത്യൻ കോളേജ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ജനിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള ലോകത്തിൻ്റെ തിരക്ക് അപാരമായിരുന്നു. അങ്ങനെ ഞാൻ ജനിച്ചു വളർന്ന് വളർന്ന് ഒരു എഴുത്തുകാരനായി. എനിക്ക് മൈക്ക് കിട്ടി തുടങ്ങി. എല്ലാ ദിവസവും ഞാൻ പറയുന്നത് കേൾക്കാൻ ലോകം എൻ്റെ മുമ്പിൽ വന്നിരിക്കും. ഒരു ദിവസം ഞാൻ പറഞ്ഞു, ഈ ലോകം ശരിയല്ല. മറ്റൊരു കവിത. 2014 ആഗസ്റ്റ് 14 അർദ്ധരാത്രി കഴിഞ്ഞ് ഞാൻ എൻ്റെ മുഖത്തടിച്ചു. 2014 ആഗസ്റ്റ് 14 അർദ്ധരാത്രി കഴിഞ്ഞ് ഞാൻ എൻ്റെ മുഖത്തടിച്ചു. സത്യമായും ഞാൻ തെറ്റുകാരനല്ല സർ. 2014 ആഗസ്റ്റ് 14 അർദ്ധരാത്രി കഴിഞ്ഞ് ഞാൻ എൻ്റെ മുഖത്തടിച്ചു എന്ന് പറയുന്നത് സത്യം തന്നെയാണ് സർ. സംഭവത്തിൻ്റെ സന്ദർഭം പക്ഷേ ഈ പറയുന്നതാണ്. 2014 ആഗസ്റ്റ് 14 അർദ്ധരാത്രി ഞാൻ ഉറക്കം വരാതെ ഉറങ്ങുകയായിരുന്നു. ഉറക്കം പിടിച്ചു തുടങ്ങുമ്പോഴേക്ക് ഒരു നശിച്ച കൊതുക്. നശിച്ച എന്ന വാക്ക് കോടതിയുടെ മുഖത്ത് നോക്കി പറയാൻ പാടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാത്തതാകുന്നു സർ. അതെ, നശിച്ച കൊതുക് എൻ്റെ മുഖത്ത് വന്നിരുന്ന് ജണ്ടാ ഉഞ്ച കളിച്ചു തുടങ്ങി. ആ നിമിഷത്തിൽ എൻ്റെ ഉറക്കത്തിൻ്റെ കൈകൾ ചരിത്രത്തിൽ ഈ സമയം ആർക്കോ എന്തോ കിട്ടിയിരുന്നെന്നോ അതൊക്കെയും കൊണ്ടുചെന്ന് ദണ്ഡിക്കടപ്പുറത്തിരുന്ന് സൊറ പറഞ്ഞെന്നോ ക്വിറ്റ് ഇന്ത്യ കമ്പനിക്കാർ അതൊക്കെയും വില കൊടുത്തു വാങ്ങിയെന്നോ മുഖത്തടിച്ച ആ നിമിഷത്തിൽ എനിക്കറിയില്ലായിരുന്നു സർ. അതുകൂടാതെ മറ്റൊരാളുടെ കൂടെ കിടന്നുറങ്ങുന്ന സ്വന്തം ഭാര്യയെ ശല്യപ്പെടുത്തേണ്ടെന്ന് കരുതി റാണിയെന്നോ രുക്കു എന്നോ പേരുള്ള ലോഡ്ജിൽ കിടന്നുറങ്ങി. ഈ പറഞ്ഞ പോലെ അർദ്ധരാത്രി കഴിഞ്ഞ് സ്വന്തം മുഖത്തടിക്കുന്നത് കോടതി കയറ്റുന്ന തെറ്റായിരിക്കുമെന്ന് സത്യമായും ഞാൻ അറിഞ്ഞില്ല സർ. അറിഞ്ഞിരുന്നെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഭാരത് മാതാ കി ജയ് എന്നെങ്കിലും പറഞ്ഞ് ഞാൻ എൻ്റെ കുറ്റബോധത്തെ കിടത്തി ഉറക്കുമായിരുന്നു സർ. ഒരു കുട്ടി കവിത കൂടി വായിച്ചിട്ട് നിർത്താം. ചമ്മിപ്പോയി. ഒരു സാധനം വാങ്ങാൻ പോകുന്ന എൻ്റെ മുമ്പിലേക്ക് പഴുത്ത ഒരു മാങ്ങ വന്നു വീണു. വാങ്ങി വരുമ്പോൾ എടുക്കാമെന്ന് കരുതി. തിരിച്ചു വന്നപ്പോൾ അതിൻ്റെ പൊടി പോലുമില്ല. ഞാൻ ചമ്മിപ്പോയി. അടുത്ത ദിവസവും പോകുന്ന വഴിക്ക് മുഴുത്തുപഴുത്ത ഒന്ന് മുമ്പിൽ വന്നു വീണു. മടങ്ങുമ്പോൾ മാങ്ങ അവിടെ തന്നെയുണ്ട്. ഞാൻ മൈൻഡ് ചെയ്തില്ല. മാങ്ങ ചമ്മിപ്പോയി. നന്ദി, നമസ്കാരം. ശ്രീജിത്ത് അറിയല്ലോ. വേദിയിലും സദസ്സിലുമായിരിക്കുന്ന ആദരണീയരായ സുഹൃത്തുക്കളെ, ഏകദേശം 15 വർഷങ്ങൾക്ക് മുമ്പ് DC ബുക്സിലേക്ക് ഒരു പുസ്തകമാക്കാമോ എന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ അയച്ച കവിതകളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അന്ന് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് DC ബുക്സ് തിരിച്ചയച്ച ആ പുസ്തകം ഞാൻ ഒറ്റയ്ക്ക് നടന്ന് ഏകദേശം 6,000 കോപ്പി വിറ്റു എന്ന കാര്യം ഇപ്പോൾ തീർച്ചയായിട്ടും ഓർക്കേണ്ടതുണ്ട്. ഇവിടെ ഒരു ജനാധിപത്യത്തിൻ്റെ ഇടമാണ്. ഇവിടെ ഗവൺമെൻറ്റിൻ്റെ ഫണ്ടോടുകൂടി നടത്തപ്പെടുന്ന ഒരു പരിപാടിയാണ്. ഇവിടെ മറ്റ് ചെറുകിട പ്രസാധകർക്കും ചെറിയ ഇടം കൊടുക്കണം എന്നുകൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇവിടെ രാവിലെ ചില പ്രസാധകരെ അവിടെ നിന്നും വിഷമിപ്പിച്ചുകൊണ്ട് പറഞ്ഞയച്ചു എന്നറിഞ്ഞു. ചെറിയ കവിതകളാണ്. സ്നേഹം കൈകോർത്ത് മുറുകെ പിടിച്ചത് നിന്നോടുള്ള സ്നേഹം കൊണ്ടായിരുന്നില്ല. നീ ഒരിക്കലും എന്നേക്കാൾ മുമ്പിലെത്താതിരിക്കാനായിരുന്നു.
നീ ഒരിക്കലും എന്നേക്കാൾ മുമ്പിലെത്താതിരിക്കാനായിരുന്നു. മറ്റൊരു കവിത, സമാധാനം. തോക്കു ചൂണ്ടി അവർ ഞങ്ങളോട് സമാധാനത്തെക്കുറിച്ച് പറഞ്ഞു, വേണ്ടി വന്നാൽ കാഞ്ചി പിൻവലിക്കാൻ വരെ തയ്യാറാണെന്ന്. മറ്റൊരു കവിത, ചിരവ. മോങ്ങാനിരിക്കുമ്പോൾ തലയിൽ തേങ്ങ വീണു ചത്ത ഏതു നായയുടെ ഫോസിലാണ് ചിരവ? ഒരുപാട് വീര്യമുള്ള പ്രതിഷേധം കൊണ്ടാവുമോ എത്ര അടക്കി നിർത്തിയിട്ടും ചിരവ തേങ്ങ കാണുമ്പോഴെല്ലാം കുരയ്ക്കുകയും ഉരളുകയും ചെയ്തു പോകുന്നത്? ആണി. കറുത്തവൻ, എപ്പോഴും അടിച്ചമർത്തപ്പെടുന്നവൻ, നിങ്ങളുടെ ഉറപ്പുകൾക്കിടയിൽ കിടന്ന് തുരുമ്പിച്ചു തീരുന്ന അറിയപ്പെടാത്ത ദളിതൻ. സാരി. നീ ഉടുത്തപ്പോൾ ഭംഗി തോന്നി, നീ ഉടുത്തപ്പോൾ ഭംഗി തോന്നി, എങ്കിലും പേടിയാണ്. ഒരു നെയ്ത്തുകാരനും കാണാനാവാത്ത ഒരാത്മഹത്യയുടെ കസവ് അതിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. മറ്റൊരു കവിത, പേര്. സോപ്പിന് പേര് ചന്ദ്രിക, ചന്ദനത്തിരിക്കു പേര് സന്ധ്യ. അലിഞ്ഞു തീരുന്നതിനും എരിഞ്ഞൊടുങ്ങുന്നതിനും പെൺപേരു തന്നെ ശരണം. അലിഞ്ഞു തീരുന്നതിനും എരിഞ്ഞൊടുങ്ങുന്നതിനും പെൺപേരു തന്നെ ശരണം. മറ്റൊരു കവിത, കോഴി. നന്നായി മെരുങ്ങുക എന്നാൽ എപ്പോഴും ഇരയാവേണ്ടി വരിക എന്നു തന്നെയാണ് അർത്ഥമെന്ന് എൻ്റെ ജീവിതം സാക്ഷ്യപ്പെടുത്തുന്നു. നന്നായി മെരുങ്ങുക എന്നാൽ എപ്പോഴും ഇരയാവേണ്ടി വരിക എന്നു തന്നെയാണ് അർത്ഥമെന്ന് എൻ്റെ ജീവിതം സാക്ഷ്യപ്പെടുത്തുന്നു. മറ്റൊരു കവിത, പല്ല്. എന്നും ഇങ്ങനെ വെറുതെ തേച്ചു മിനുക്കിയിട്ടെന്തു കാര്യം? ചത്തതിനെയല്ലാതെ ജീവനുള്ളതിനെ എന്നെങ്കിലും നീ ഇന്നേ വരെ തൊട്ടിട്ടുണ്ടോ? ചത്തതിനെയല്ലാതെ ജീവനുള്ളതിനെ എന്നെങ്കിലും നീ ഇന്നേ വരെ തൊട്ടിട്ടുണ്ടോ? ആപ്തവാക്യം. മതമേതായാലും വടിവാള് നന്നായാൽ മതി, മതമേതായാലും വടിവാള് നന്നായാൽ മതി. മറ്റൊരു കവിത, ആത്മീയത. അമ്പലം കാണുമ്പോൾ എനിക്ക് നല്ലത് വരുത്തണേ എന്ന് പ്രാർത്ഥിക്കുന്നത് മാത്രമല്ല, അമ്പലം കാണുമ്പോൾ എനിക്ക് നല്ലത് വരുത്തണേ എന്ന് പ്രാർത്ഥിക്കുന്നത് മാത്രമല്ല, ചീറിപ്പായുന്ന ആംബുലൻസ് കാണുമ്പോൾ അതിനുള്ളിൽ കിടക്കുന്നവന് ആയുസ് നീട്ടിക്കൊടുക്കണേ എന്നുകൂടി പ്രാർത്ഥിക്കുന്നതാണ്. ചീറിപ്പായുന്ന ആംബുലൻസ് കാണുമ്പോൾ അതിനുള്ളിൽ കിടക്കുന്നവന് ആയുസ് നീട്ടിക്കൊടുക്കണേ എന്നുകൂടി പ്രാർത്ഥിക്കുന്നതാണ്. മറ്റൊരു കവിത, ജീവിതമേ. കറണ്ട് ബില്ല്, മൊബൈൽ ബില്ല്, കേബിൾ ബില്ല്, പെട്രോൾ ബില്ല്, ഡീസൽ ബില്ല്, മരുന്ന് ബില്ല്, മാർക്കറ്റ് ബില്ല്. ജീവിതമേ, ബില്ലുമേടയിലിരുന്നെന്നെ കല്ലെറിയല്ലേ? ജീവിതമേ, ബില്ലുമേടയിലിരുന്നെന്നെ കല്ലെറിയല്ലേ? മറ്റൊരു കവിത, പതാക. ഒരു പതാകയുണ്ട്, കണ്ണീരിനാൽ വെളുപ്പിച്ചത്, ചോരയാൽ അടയാളം വെച്ചത്, മരിച്ചാലും പിടിവിടാത്തത്. ഒരു പതാകയുണ്ട്, കണ്ണീരിനാൽ വെളുപ്പിച്ചത്, ചോരയാൽ അടയാളം വെച്ചത്, മരിച്ചാലും പിടിവിടാത്തത്. പിന്നെങ്ങനെയാണ് സഖാവേ നാം ഒറ്റയാവുക? പിന്നെങ്ങനെയാണ് സഖാവേ നാം ഒറ്റയാവുക? ഒടുവിൽ ഒരു കവിത കൂടി പറയുന്നു. നാളെ കോഴിക്കോട് മിഠായി തെരുവിൽ കവികൾ നുണ പറയുന്നു എന്ന പേരിൽ ഹിന്ദുത്വ വർഗീയവാദികൾ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. കുരീപ്പുഴ ശ്രീകുമാർ ആക്രമിക്കപ്പെട്ടത് വടയമ്പാടിയുടെ പേരിലാണ്. അതേപോലെ തന്നെ അശാന്തൻ എന്ന ചിത്രകാരനെ അപമാനിച്ചതിൻ്റെ പേരിലാണ്. അതിൻ്റെ പേരിൽ മാത്രമാണ് കുരീപ്പുഴ ശ്രീകുമാർ ആക്രമിക്കപ്പെട്ടത്. പക്ഷേ ആ ആക്രമിക്കപ്പെട്ട കുരീപ്പുഴ ശ്രീകുമാർ പറയുന്നത് നുണയാണ്, അദ്ദേഹത്തോട് ഐക്യപ്പെടുന്നവർ പറയുന്നത് നുണയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നാളെ ഹിന്ദുത്വ വർഗീയവാദികൾ മിഠായി തെരുവിൽ ഒരു പരിപാടി നടത്തുമ്പോൾ അതിനെ ആശയ സംവാദം കൊണ്ട് ചെറുത്തു തോൽപ്പിക്കുവാനും, ഇത് കേരളമായതുകൊണ്ട് മാത്രമാണ് കുരീപ്പുഴ കായികമായി ആക്രമിക്കപ്പെടാതിരുന്നത്, പക്ഷേ മാനസികമായി ഒരാളെ ആക്രമിക്കുന്നതാണ് ഏറ്റവും വലിയ ആക്രമണം, അതിൻ്റെ മുൻപിലാണ് പെരുമാൾ മുരുകൻ പോലും എഴുത്തു നിർത്തുന്നു എന്ന് പറഞ്ഞത്, ഇത് കേരളമായതുകൊണ്ട് തന്നെയാണ് കുരീപ്പുഴ അങ്ങനെ ഭയന്ന് എഴുത്തു നിർത്താതിരിക്കുന്നത്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള വർഗീയവാദികൾക്ക്, എല്ലാ വർഗീയവാദികൾക്കും എതിരായിക്കൊണ്ട് മാനവികതയ്ക്ക് വേണ്ടി, പ്രകൃതിക്ക് വേണ്ടി നമ്മൾ മുന്നോട്ട് തന്നെ പോകണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഒടുവിലെ കവിത പറയുന്നു. യാത്ര. പണ്ട് നാടുവിടുമ്പോൾ ബസ്സിലെഴുതിയിരുന്നു, ശ്രീ കാടാമ്പുഴ ഭഗവതി ഈ വാഹനത്തിൻ്റെ ഐശ്വര്യം എന്ന്. പണ്ട് നാടുവിടുമ്പോൾ ബസ്സിലെഴുതിയിരുന്നു, ശ്രീ കാടാമ്പുഴ ഭഗവതി ഈ വാഹനത്തിൻ്റെ ഐശ്വര്യം എന്ന്. ഇന്ന് തിരിച്ചു വരുമ്പോൾ ബസ്സിലെഴുതിയിരിക്കുന്നു, ശ്രീ മാതാ അമൃതാനന്ദമയി ഈ വാഹനത്തിൻ്റെ ഐശ്വര്യം എന്ന്. ഇന്ന് തിരിച്ചു വരുമ്പോൾ ബസ്സിലെഴുതിയിരിക്കുന്നു, ശ്രീ മാതാ അമൃതാനന്ദമയി ഈ വാഹനത്തിൻ്റെ ഐശ്വര്യം എന്ന്. കാടാമ്പുഴ ഭഗവതി ഏത് സ്റ്റോപ്പിലാണ് ഇറങ്ങിപ്പോയത്? കാടാമ്പുഴ ഭഗവതി ഏത് സ്റ്റോപ്പിലാണ് ഇറങ്ങിപ്പോയത്? എൻ്റെ പലകാല കവിതകൾ എന്ന പുസ്തകം ഇവിടെ ഒരു മനുഷ്യൻ നടന്നു വിൽക്കുന്നുണ്ട്. 100 രൂപയാണ് അതിന് വില എന്നുകൂടി പറഞ്ഞുകൊണ്ട് അഭിവാദ്യങ്ങൾ. അടുത്തത് ശ്രീ രഘുനാഥൻ കൊളത്തൂർ. സഹൃദയരെ നമസ്കാരം.
2010 ആകാശവാണിയിൽ അവതരിപ്പിച്ചൊരു പഴയ കവിതയാണ് മരങ്ങളും വേരുകളും. അടക്കാനാവാത്ത മരത്തിൻ്റെ നോവാണ് കറയായി തൊലിപ്പുറത്തുകൂടി ഒലിച്ചിറങ്ങുന്നത്. അടക്കാനാവാത്ത മരത്തിൻ്റെ നോവാണ് കറയായി തൊലിപ്പുറത്തുകൂടി ഒലിച്ചിറങ്ങുന്നത്. മരം പറഞ്ഞു, ചില്ലകളെക്കുറിച്ച് പഠിക്കും മുമ്പ് വേരുകളെക്കുറിച്ച് അറിയുക. ഇലപ്പച്ചയെക്കുറിച്ചും പൂവിൻ്റെ സുഗന്ധത്തെക്കുറിച്ചും എഴുതുന്ന മുമ്പ് മണ്ണിൽ കിടന്ന് സ്വപ്നം കാണുന്ന വേരുകളെക്കുറിച്ച് എഴുതുക. വാഗാ അതിർത്തിയിലെ ഇന്ത്യൻ മരം പാകിസ്ഥാനിലെ മരത്തിനോട് പറഞ്ഞു, നിന്റെ മണ്ണിൽ വീണ് മുളച്ച എൻ്റെ വിത്തുകളെ വേരുകളാൽ മുറുക്കി കൊല്ലാതിരിക്കുക. നമുക്കിടയിൽ വേലി തീർക്കപ്പെടും മുമ്പ് നിനക്കും എനിക്കും ഒരേ സ്വത്വമായിരുന്നു. വേലികളില്ലാത്ത മണ്ണിൽ കിടന്ന് നിർഭയം സംസാരിക്കാനാവുന്ന നാളുകളെക്കുറിച്ച് നമുക്ക് സ്വപ്നം കാണാം. ചില മരങ്ങൾ കാറ്റു വീശുമ്പോൾ ഞാനൊന്നിനുമില്ലേ എന്ന ഭാവത്തിൽ ഒതുങ്ങി നിൽക്കും. ചിലത് കാറ്റിൻ്റെ ഗതിക്കൊത്ത് ഇടത് വലത് തുടങ്ങി ഏതു ദിശയിലേക്കും ചാഞ്ഞു കൊടുക്കും. ചിലത് തളരാതെ പൊരുതിയ പൂർവികരുടെ ഓർമ്മയിൽ കരുത്താർജിച്ച് മരണം വരെ തലയുയർത്തി നിൽക്കും. നീർക്കണം തൊടാനുള്ള വേരുകളുടെ വെപ്രാളം പിടിച്ച പോക്കിനിടയിൽ പാറക്കെട്ടുകൾക്കിടയിൽ കുരുങ്ങി പൊലിഞ്ഞു പോവാറുണ്ട് പ്രാണൻ പോലും. പുഴകൾ ഒരിക്കലും വിലക്കാറില്ല പുണരാനെന്ന പോലെ വന്ന് നീർകുടിച്ചു പോകുന്ന വേരിൻ്റെ സ്പർശത്തെ. പുഴകൾ ഒരിക്കലും വിലക്കാറില്ല പുണരാനെന്ന പോലെ വന്ന് നീർകുടിച്ചു പോകുന്ന വേരിൻ്റെ സ്പർശത്തെ. മരിച്ചെന്നു കരുതി അറുത്തുമാറ്റിയ വേരുകൾ മഴയിൽ കിളിർക്കുന്നുണ്ട്. മരിച്ചെന്നു കരുതി അറുത്തുമാറ്റിയ വേരുകൾ മഴയിൽ കിളിർക്കുന്നുണ്ട്. ജീവൻ്റെ അർത്ഥം പറയാൻ വേരുകളിൽ നിന്നും ഇനിയും തളിരുകൾ മുളയ്ക്കും. ഋതുഭേദങ്ങളോട് പോരാടി ഇളം നാമ്പുകൾ ഉദയസൂര്യനെ പോലെ ചുവക്കും. അടർന്നു വീഴും മുമ്പ് ഓരോ ഇലകളും കാറ്റിൽ കുറിച്ചിടും മണ്ണിനെ സ്നേഹിക്കുന്നവൻ്റെ വ്യഥകളും സ്വപ്നങ്ങളും. വേരിൻ്റെ വേദനകളറിയാതെ രാവിൻ്റെ മൗനത്തിൽ അലിഞ്ഞ് ഉറങ്ങുന്നുണ്ടാവും ഓരോ മരവും. വേരിൻ്റെ വേദനകളറിയാതെ രാവിൻ്റെ മൗനത്തിൽ അലിഞ്ഞ് ഉറങ്ങുന്നുണ്ടാവും ഓരോ മരവും. ആരെങ്കിലും എന്നെങ്കിലും വിളിച്ചു പറയാതിരിക്കില്ല വേരുകളായിരുന്നു മരങ്ങളെന്ന സത്യം. ആരെങ്കിലും എന്നെങ്കിലും വിളിച്ചു പറയാതിരിക്കില്ല വേരുകളായിരുന്നു മരങ്ങളെന്ന സത്യം. നന്ദി, നമസ്കാരം. ശ്രീ വി പി ഷൗക്കത്തലി. മുറതെറ്റിയ കാലാവസ്ഥാ ക്രമം കൊണ്ട് വറ്റിപ്പോയ ഒരു കിണറാണിത് എന്ന്, മുറതെറ്റിയ കാലാവസ്ഥാ ക്രമം കൊണ്ട് വറ്റിപ്പോയ ഒരു കിണറാണിത് എന്ന്, അല്ല ഒരിറ്റു വെള്ളം ചുരത്താത്ത ഭൂമിയോട് കലഹിച്ച് ആകാശത്തേക്ക് കൂറുമാറിയവൾ എറിഞ്ഞിട്ട കുടത്തിൻ്റെ പാടാണിത് എന്നും, അല്ല ഒരിറ്റു വെള്ളം ചുരത്താത്ത ഭൂമിയോട് കലഹിച്ച് ആകാശത്തേക്ക് കൂറുമാറിയവൾ എറിഞ്ഞിട്ട കുടത്തിൻ്റെ പാടാണിത് എന്നും, രണ്ടിനുമിടയിൽ നിൽപ്പുറപ്പിക്കാനാവാതെ ആഴത്തിൽ വട്ടത്തിൽ മുഖം തരാതെ കിടന്ന ഒരില്ലായ്മയ്ക്ക് ഞാനങ്ങനെ കാവൽ നിന്നു. രണ്ടിനുമിടയിൽ നിൽപ്പുറപ്പിക്കാനാവാതെ ആഴത്തിൽ വട്ടത്തിൽ മുഖം തരാതെ കിടന്ന ഒരില്ലായ്മയ്ക്ക് ഞാനങ്ങനെ കാവൽ നിന്നു. അങ്ങനെ ഞാനും റാന്തലുകെട്ട ഒരു പോലീസുകാരനായി. അങ്ങനെ ഞാനും റാന്തലുകെട്ട ഒരു പോലീസുകാരനായി. വിശുദ്ധം ദയാപരനെ, ഈ ഇടം നിനക്കുള്ളതല്ല. ദയാപരനെ, ഈ ഇടം നിനക്കുള്ളതല്ല. കണക്കെടുപ്പിലും കാനേഷുമാരിയിലും നീ കൈവിട്ടവരുടെ മുട്ടുകുത്തിയ നോവുകളിൽ നിന്നാണ് ഈ ദേവാലയം. കണക്കെടുപ്പിലും കാനേഷുമാരിയിലും നീ കൈവിട്ടവരുടെ മുട്ടുകുത്തിയ നോവുകളിൽ നിന്നാണ് ഈ ദേവാലയം. ഏഴാകാശവും കടന്ന് നനഞ്ഞു ചേർത്ത് ഉത്തരം കിട്ടാതെ തിരിച്ചെത്തുന്ന നിലവിളികളിൽ നിന്നാണ് ഈ മണിമുഴക്കങ്ങൾ. ഏഴാകാശവും കടന്ന് ഉത്തരം കിട്ടാതെ നനഞ്ഞു ചേർത്ത് തിരിച്ചെത്തുന്ന നിലവിളികളിൽ നിന്നാണ് ഈ മണിമുഴക്കങ്ങൾ. പ്രഭോ,
പ്രഭോ, വേദനയോളം വിശുദ്ധമല്ല ഭൂമിയിൽ നിനക്കായി അലങ്കരിക്കപ്പെട്ട ഒരൊറ്റ മന്ദിരവും. പ്രഭോ, വേദനയോളം വിശുദ്ധമല്ല ഭൂമിയിൽ നിനക്കായി അലങ്കരിക്കപ്പെട്ട ഒരൊറ്റ മന്ദിരവും. വിളക്ക്. ഈ തിരുനാളത്തിൽ നിങ്ങളീ പറയും വിധം ദിവ്യമായ ഒരു കാരണവും പതിയിരിക്കുന്നില്ല. ഈ തിരുനാളത്തിൽ നിങ്ങളീ പറയും വിധം ദിവ്യമായ ഒരു കാരണവും പതിയിരിക്കുന്നില്ല. കൈ കണ്ണിനു വേണ്ടി കൊളുത്തിയെടുത്ത ഒരു കാര്യസാധ്യത്തിൻ്റെ ഇത്തിരി വെളിച്ചം വരത്തൽ. കൈ കണ്ണിനു വേണ്ടി കൊളുത്തിയെടുത്ത ഒരു കാര്യസാധ്യത്തിൻ്റെ ഇത്തിരി വെളിച്ചം പരത്തൽ. പിന്നെ ഈ നാളത്തെ സൂര്യനോളം വാഴ്ത്തി ഇരുട്ടിനെ പെരുപ്പിക്കരുത്. പിന്നെ ഈ നാളത്തെ സൂര്യനോളം വാഴ്ത്തി ഇരുട്ടിനെ പെരുപ്പിക്കരുത്. വെളിച്ചത്തിന് അത് ഇഷ്ടമേയല്ല. വെളിച്ചത്തിന് അത് ഇഷ്ടമേയല്ല. നന്ദി. ശ്രീ വി അബ്ദുൽ ലത്തീഫ്. നമസ്കാരം. കവിത ചൊല്ലുന്ന കേൾക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാരൊക്കെ ഇവിടെ കൊണ്ട് ഇരുത്തിയിട്ടുണ്ടായിരുന്നു. അവരൊക്കെ പോയി. ഏതായാലും ഇവിടെ ഇരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് കവിതകൾ ചൊല്ലാം. ആദ്യത്തെ കവിത ഈ കോഴിക്കോട് നഗരത്തിൽ ചെലവഴിച്ച ഒരുപാട് രാത്രികളെ കോർത്ത് വെച്ചിട്ടുള്ള ഒരു കവിതയാണ്. മോട്ടോർ സൈക്കിൾ എന്ന രാഗത്തിൽ നഗരത്തെ വായിച്ചിട്ടുണ്ടോ? കരിവണ്ട് എഞ്ചിനും ശലഭച്ചിറകുകൾ ചക്രങ്ങളുമായുള്ള സൈക്കിളിൽ നഗരം ചുറ്റിയിട്ടുണ്ടോ? ഓടിക്കൊണ്ടിരിക്കെ ഭംഗ് കഴിച്ച് മൂത്താലെന്ന പോലെ സൈക്കിൾ ഒട്ടകമായി നിവർന്നു നിന്നിട്ടുണ്ടോ? താഴെ നഗരം മരുഭൂമിയായി പരന്നുപോയിട്ടുണ്ടോ? അമിതമായി വോഡ്ക കഴിച്ചാൽ എന്ന പോലെ സഞ്ചാരം ആകാശത്തേക്ക് തെറിച്ചു പോയിട്ടുണ്ടോ? തങ്ങി നിൽക്കുന്ന ഒച്ചകളിൽ തട്ടാതെ മുട്ടാതെ വെള്ളച്ചാട്ടങ്ങളിലേക്ക് ഷറോന്ന് ബ്രേക്ക് ഡൗൺ ആയിട്ടുണ്ടോ? പറഞ്ഞ് മുഷിഞ്ഞ് കരളിന് മുറിവേറ്റ് ഓടി രക്ഷപ്പെടുമ്പോൾ പെരുച്ചാഴിയും പന്നികളും ചേർന്ന് കൂട്ടിക്കൊണ്ടുപോയി നഗരത്തിൻ്റെ വേരുകൾ കാണിച്ചു തന്നിട്ടുണ്ടോ? രഹസ്യങ്ങൾ വഴിയിലേക്ക് ചായുന്ന കടകളിൽ നിന്ന് ആംഗ്യഭാഷയിൽ ഉന്മാദത്തിൻ്റെ വിത്തുകൾ വാങ്ങിയിട്ടുണ്ടോ? എനിക്കൊരു സ്വപ്നമുണ്ട് എന്ന പാട്ട് കാതിലേക്ക് കിനിഞ്ഞിറങ്ങുമ്പോൾ വഴിയിലെല്ലാം ഗിറ്റാറുകൾ നിറക്കാറുണ്ടോ? മഞ്ഞപ്പൂക്കളിലേക്ക് തുറക്കുന്ന മട്ടുപ്പാവിലിരുന്ന് മാന്ത്രിക കൂണുകൾ നുണഞ്ഞാലെന്ന വണ്ണം തെരുവുകളാകെ കഥകളി വേഷങ്ങൾ കൊണ്ട് അലങ്കരിക്കപ്പെടാറുണ്ടോ? കേട്ടുകേട്ട് നിറഞ്ഞ ഗസലുകളാൽ മേൽപ്പാലങ്ങൾ കൂടെ പോരാറുണ്ടോ? തെങ്ങുകൾക്കിടയിൽ ഒളിക്കാനാകാതെ വിഷമിച്ചു നിൽക്കുന്ന ഫ്ലാറ്റുകൾക്കിടയിലൂടെ കളിപ്പൊയ്കയിലേക്ക് പറന്നിറങ്ങിയിട്ടുണ്ടോ? നിലാവുള്ള രാത്രിയിൽ അറബിക്കടലിനെ ഓടിത്തോൽപ്പിച്ചിട്ടുണ്ടോ? നിർത്തി ബീഡി കത്തിക്കുന്നതിനിടയിൽ ഹുക്ക വലിക്കുന്ന ചപ്രത്താടിക്കാരൻ ഇടുങ്ങിയ തെരുവുകളിലേക്ക് കൈപിടിച്ചതായി തോന്നാറുണ്ടോ? സന്ധ്യാനേരത്ത് ശ്വാസം മുട്ടിച്ച വഴികളിൽ പാതിരാവ് ഹാ ഹൂ എന്ന് കൈവിട്ട് പറന്നിട്ടുണ്ടോ? ഉറക്കം തൂങ്ങുന്ന രാത്രി പോലീസിനെ ഇരുട്ടത്ത് കൊഞ്ഞനം കുത്തിയിട്ടുണ്ടോ? തട്ടുദോശ കരിഞ്ഞ മണം തൂവാല ചുരുളുപോലെ ഒരു വഴി കാണിച്ചു തന്നിട്ടുണ്ടോ? പ്രാവുകൾ കുറുകുന്നത് പോലെ സൂഫികളുടെ പ്രാർത്ഥനാഭൂമിയിലേക്ക് അറിയാതെ വന്നു വീണിട്ടുണ്ടോ? ബോധത്തിൻ്റെ ഇഷ്ടികക്കട്ടകൾ ഇളകി വീണ ഏതെങ്കിലും രാത്രിയിൽ പ്രിയപ്പെട്ട നഗരമേ നീ പല പല നഗരങ്ങളാണല്ലോ എന്ന് ഒരു മഴ ഒഴുക്കിക്കളഞ്ഞിട്ടുണ്ടോ? തീരാത്ത ഒഴുക്കിൽ ശലഭച്ചിറകുള്ള വണ്ടി കറുത്ത മോട്ടോർ സൈക്കിളായി അന്നേരം നിർമ്മിച്ച നിരത്തിലൂടെ കിഴക്കോട്ട് രക്ഷപ്പെട്ടിട്ടുണ്ടോ? ഒരു കവിത കൂടി. ഈ ബാവിളുകളെ കുറിച്ചിട്ടുള്ള ഒരു കവിതയാണ്. നമ്മുടെ അല്പം മുമ്പ് കുറച്ച് ഒരു മാസം മുമ്പ് കോഴിക്കോട് തരുൺദാസ് ബാവലും സംഘവും ചേർന്നൊരു ബാവുൽ പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഓർമ്മയിലുള്ള ഒരു കവിത. ബാവുൽ സംഗീതം കൊണ്ട് സ്നേഹത്തെ വരയ്ക്കുന്നു. തരുൺദാസ് ബാവുൽ പാടുമ്പോൾ ഏക്താരയിൽ നിന്ന് ഒരാൽമരം എഴുന്നേറ്റു നിൽക്കുന്നു. നൃത്തം ചെയ്യുന്ന കണ്ണുകളും കാതുകളും ആൽമരത്തിൽ നിർത്താതെ പിടയ്ക്കുന്ന ഇലകളാകുന്നു. പാട്ടുമുറുകുമ്പോൾ മണികെട്ടിയ കാളവണ്ടിയിൽ ഒരു ഗ്രാമം ചന്തയിലേക്ക് പുറപ്പെടുന്നു. കാൽനട യാത്രക്കാരനായ ഒരു പുഴ ദോലക്കിൽ വന്ന് മുട്ടുന്നു. കോടയണിഞ്ഞ ആഹ്ലാദങ്ങളിലേക്ക് സൂര്യൻ വന്നുദിക്കുന്നു. ഇലകൾക്കിടയിലൂടെ കാറ്റുകൾ ഒഴുകുമ്പോൾ ബാവുൽ രണ്ടോ മൂന്നോ നിമിഷം ദൈവത്തെ കാണുന്നു.
ലോകസാധ്യമായ ഏറ്റവും സുന്ദരമായ ഒരു ചിരി സൂര്യകാന്തിയെ തോൽപ്പിക്കുന്നു. തങ്ങി നിൽക്കുന്ന മനോഹര സ്മിതങ്ങളിൽ മനുഷ്യൻ വെറും മനുഷ്യനാകുമ്പോൾ നൂപുരമണിഞ്ഞ മഞ്ഞക്കാട് രണ്ടു തവണ മേലോട്ട് തുള്ളുന്നു. ബാവളുകളുടെ കുഞ്ഞു ചലനങ്ങളിൽ നിന്ന് ലോകത്തിനാകെയുള്ള ചുവടുകൾ, പുല്ലാങ്കുഴലിൽ നിന്ന് എല്ലാ വൻകരകളും നിറയുന്ന സംഗീതം, ദോത്താരയിൽ നിന്ന് മഴ, പ്രണയത്തിൻ്റെയും കവിതയുടെയും വിത്തുകൾ, പാട്ട്, താളം, ആനന്ദം. ബാവളുകൾ മണ്ണിലേക്ക് ഇറങ്ങി വരുന്നു. മേലോട്ട് ചൂണ്ടി ഇലകൾ പഴുക്കുന്നത് കാണിച്ചു തരുന്നു. മെല്ലെ അടരുന്നത്, തിടുക്കമില്ലാതെ കൊഴിയുന്നത്, മണ്ണിൽ അമരുമ്പോൾ ഉറുമ്പുണ്ണികൾ കൂട്ടിക്കൊണ്ടുപോകുന്നത്. പുല്ലാങ്കുഴലിൻ്റെ അന്ത്യശ്രുതിയിൽ കുറേ ദൂരം കൂടെ നടന്ന് മൗനം. ഹരി ഓം ജയ് ഗുരു, ഹരി ഓം ജയ് മാനുഷ്. നന്ദി. ശ്രീമതി സുഷമ ബിന്ദു. കവിതയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. തെച്ചിപ്പൂക്കൾ. കുന്നിൻ ചെരുവിൽ മഷിത്തണ്ടു തിരഞ്ഞുപോയ കൊലുസിട്ട കുഞ്ഞിക്കാലുകൾ മടങ്ങി വരാത്തതിൻ്റെ പിറ്റേന്നാണ് തെച്ചിപ്പൂക്കളെല്ലാം ചുവപ്പായത്. കുന്നിൻ ചെരുവിൽ മഷിത്തണ്ടു തിരഞ്ഞുപോയ കൊലുസിട്ട കുഞ്ഞിക്കാലുകൾ മടങ്ങി വരാത്തതിൻ്റെ പിറ്റേന്നാണ് തെച്ചിപ്പൂക്കളെല്ലാം ചുവപ്പായത്. ഇപ്പോഴുമുണ്ട് ഭൂതങ്ങൾ, തളിർവെറ്റിലകൾ മാത്രം തിരഞ്ഞെടുത്ത് ചവച്ചു തുപ്പുന്നവർ. ഇപ്പോഴുമുണ്ട് ഭൂതങ്ങൾ, തളിർവെറ്റിലകൾ മാത്രം തിരഞ്ഞെടുത്ത് ചവച്ചു തുപ്പുന്നവർ. കനം. ക്ഷമ, സഹനം, നന്മ എന്നിങ്ങനെ ഭൂമിയോട് ചേർത്തു നിർത്തി. ക്ഷമ, സഹനം, നന്മ എന്നിങ്ങനെ ഭൂമിയോട് ചേർത്തു നിർത്തി. പുനിലാച്ചിരിയെന്നും പൂർണേന്ദുമുഖിയെന്നും നക്ഷത്രക്കണ്ണെന്നും കാർമുകിൽ മുടിയെന്നും ഉപമയായ ഒരാകാശം മുഴുവൻ നിന്റെ തലയിൽ കയറ്റിവെച്ച് എത്ര പെട്ടെന്നാണ് അവൻ നിന്നെ ചതച്ചരച്ച് നിശബ്ദയാക്കിയത്. ക്ഷമ, സഹനം, നന്മ എന്നിങ്ങനെ ഭൂമിയോട് ചേർത്തു വച്ച് പൂനിലാച്ചിരിയെന്നും പൂർണേന്ദുമുഖിയെന്നും നക്ഷത്രക്കണ്ണെന്നും കാർമുകിൽ മുടിയെന്നും ഉപമയായ ഒരാകാശം മുഴുവൻ നിന്റെ തലയിൽ കയറ്റിവെച്ച് എത്ര പെട്ടെന്നാണ് അവൻ നിന്നെ ചതച്ചരച്ച് നിശബ്ദയാക്കിയത്. ഒരു കവിത കൂടി, സുതാര്യം. സ്ഫടികഭരണിയിൽ നിന്ന് നോക്കുന്ന മീനിന് പുറം ജലം നിറഞ്ഞ മറ്റൊരു ലോകം. സ്ഫടികഭരണിയിൽ നിന്ന് നോക്കുന്ന മീനിന് പുറം ജലം നിറഞ്ഞ മറ്റൊരു ലോകം. ലഘുവായൊരു നോട്ടം കൊണ്ട് അറിയാനായേക്കില്ല അതിന് പുറത്താണെന്ന തോന്നലിനിടയിലുള്ള ചില്ലുമതിൽ. ലഘുവായൊരു നോട്ടം കൊണ്ട് അറിയാനായേക്കില്ല അതിന് പുറത്താണെന്ന തോന്നലിനിടയിലുള്ള ചില്ലുമതിൽ. സുതാര്യത അത്രമേൽ കബളിപ്പിച്ചേക്കും അതിനെ. സുതാര്യത അത്രമേൽ കബളിപ്പിച്ചേക്കും അതിനെ. ആകാശത്തേക്ക് നീന്തിച്ചെന്ന് ഒറ്റ കുതിപ്പിന് അമ്പിളിയെ തൊടാമെന്ന്, ഒന്ന് മുങ്ങാങ്കുഴിയിട്ടാൽ ഇലകളെയും പൂക്കളെയും മുട്ടിയുരുമാമെന്ന്, ഒഴുക്കിനെതിരെ ചിറകുവിരിച്ച് നീന്തിക്കയറാമെന്നുപോലും തോന്നിയേക്കും. കുളിർന്നതും തെളിഞ്ഞതുമായ അകക്കാഴ്ചയിൽ കാറ്റുപോലും ഒഴുക്കായേ തോന്നും. കുളിർന്നതും തെളിഞ്ഞതുമായ അകക്കാഴ്ചയിൽ കാറ്റുപോലും ഒഴുക്കായേ തോന്നൂ. അതിരില്ലാത്ത സ്വാതന്ത്ര്യത്തിലേക്ക് തുഴഞ്ഞു മുന്നേറുന്നതുവരെ അറിയുകയേയില്ലാത് അദൃശ്യത കൊണ്ട് തെളിമയാർന്ന ചില്ലുമതിലുകൾ. അതിരില്ലാത്ത സ്വാതന്ത്ര്യത്തിലേക്ക് തുഴഞ്ഞു മുന്നേറുന്നതുവരെ അറിയുകയേയില്ലാത് അദൃശ്യത കൊണ്ട് തെളിമയാർന്ന ചില്ലുമതിലുകൾ. അദൃശ്യമായും മതിലുകൾ ഉണ്ടാവാമെന്ന് മീനുകളോളം അറിയാവുന്ന മറ്റാരാണുള്ളത്? അദൃശ്യമായും മതിലുകൾ ഉണ്ടാവാമെന്ന് മീനുകളോളം അറിയാവുന്ന മറ്റാരാണുള്ളത്? ഒരു കവിത കൂടി, പാറ. പറന്നുപോയ കാക്കയെയോർത്ത് പാറ ഇപ്പോൾ കരയാറേയില്ല. പറന്നുപോയ കാക്കയെയോർത്ത് പാറ ഇപ്പോൾ കരയാറേയില്ല. പറന്നിരുന്ന് കാഷ്ടിച്ച് തിരിച്ചു പോകുന്നത് പതിവാക്കിയതിൽ പിന്നെ. പറന്നിരുന്ന് കാഷ്ടിച്ച് തിരിച്ചു പോകുന്നത് പതിവാക്കിയതിൽ പിന്നെ. നന്ദി. ശ്രീ ജിനേഷ് മടപ്പള്ളി. ഏറെ വൈകിട്ടും കവിതയോടുള്ള ഇഷ്ടത്താൽ മാത്രം ഇവിടെ ഇരിക്കുന്ന പ്രിയമുള്ളവരെ,
ഒരു ദീർഘ കവിത വായിക്കാനാണ് വിചാരിച്ചിരുന്നത്. രണ്ട് ചെറിയ കവിതകൾ മാത്രം വായിക്കുകയാണ്. നന്ദി. ഏറെ ഉപകാരിയായിരുന്ന ഒരു മനുഷ്യൻ മരിച്ചു. ഏറെ ഉപകാരിയായിരുന്ന ഒരു മനുഷ്യൻ മരിച്ചു. അനുശോചനങ്ങൾ വായിച്ചതിനു ശേഷമുള്ള ഒരു മിനിറ്റ് മൗനത്തിൽ ഒരച്ഛൻ മകളുടെ വിവാഹത്തെക്കുറിച്ച് ആലോചിക്കുന്നു. അടുപ്പിൽ കയറ്റിവെച്ച കറി ഇറക്കി വെച്ചിരുന്നോ എന്ന് സംശയിക്കുന്നു ഒരു കുടുംബം. ഒരു പെൺകുട്ടി അവളുടെ പ്രണയത്തെ ഓർമ്മിക്കുന്നു. ഒരാൺകുട്ടി പുതുതായി ഇറങ്ങുന്ന വാഹനങ്ങളുടെ പേരുകൾ ഉരുവിട്ട് പഠിക്കുന്നു. അധ്യാപകൻ പിരിയുമ്പോൾ കിട്ടാവുന്ന വലിയ തുക കൂട്ടിയെടുക്കുന്നു. അധ്യാപകൻ പിരിയുമ്പോൾ കിട്ടാവുന്ന വലിയ തുക കൂട്ടിയെടുക്കുന്നു. മരിച്ച മനുഷ്യനെ ഓർത്ത ഒരാൾ പോലുമില്ലാതെ സമയം അവസാനിക്കുന്നു. മരിച്ച മനുഷ്യനെ ഓർത്ത ഒരാൾ പോലുമില്ലാതെ സമയം അവസാനിക്കുന്നു. മറ്റൊരു കവിത, ചുഴി. ചൂണ്ടക്കൊളുത്തിൽ നിന്ന് വേർപെട്ടു പോയ ഇരയാണ്. ചൂണ്ടക്കൊളുത്തിൽ നിന്ന് വേർപെട്ടു പോയ ഇരയാണ്. ചൂണ്ടക്കാരൻ അന്വേഷിക്കില്ല. ചൂണ്ടക്കാരൻ അന്വേഷിക്കില്ല. ഉടൽ മുറിഞ്ഞതിനാൽ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനാവില്ല. ഉടൽ മുറിഞ്ഞതിനാൽ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനാവില്ല. കെണിയെന്നു കരുതി മത്സ്യങ്ങൾ തൊടില്ല. കെണിയെന്നു കരുതി മത്സ്യങ്ങൾ തൊടില്ല. ശ്രീ ഷംസു പൂമ. തമ്പി സാർ, മറ്റെല്ലാവർക്കും നമസ്കാരം. ആദ്യമായി ചൊല്ലുന്നത് ജയിൽ ചപ്പാത്തി, കള്ളൻ്റെ കല, പോക്കറ്റടിക്കാരൻ്റെ സൂത്രം, ലഹരിയുടെ മണം, കള്ളക്കടത്തുകാരൻ്റെ അഹങ്കാരം, കൊലയാളിയുടെ കയ്യടയാളം, പീഡനത്താൽ മരിച്ച കുട്ടികളുടെ കരിഞ്ഞ മണം, പീഡിക്കപ്പെട്ട പെണ്ണിൻ്റെ മനം, നിരപരാധിയുടെ കണ്ണീർ. ചപ്പാത്തി വട്ടത്തിലാണേലും വൃത്തം രൂപപ്പെട്ടില്ല. അടുത്തതായി പ്രസവം. ഉമ്മക്ക് 12-ാമത് നുമ്പലം കിട്ടുമ്പോൾ ഉമ്മ അടുക്കളയിൽ ചോറ് വാർക്കുകയായിരുന്നു. ഉമ്മക്ക് 12-ാമത് നുമ്പലം കിട്ടുമ്പോൾ ഉമ്മ അടുക്കളയിൽ ചോറ് വാർക്കുകയായിരുന്നു. കടയിലായിരുന്ന ബാപ്പയെ വിളിക്കാൻ ടയർ വണ്ടി ഓടിച്ച് തിരിച്ചെത്തിയ നേരം താഴെ വീട്ടിലെ മയ്യായി കൂട്ടിരിപ്പുകാരിയായിരിക്കുന്നു. ബാപ്പ നേരെ പോയത് പേറ്റിച്ചിയുടെ വീട്ടിലേക്കായിരുന്നു. ഓടിയെത്തിയ പേറ്റിച്ചി മുറിയിൽ കടന്ന് വാതിലടച്ചു. പിന്നാലെ വന്ന വാപ്പ കോലായിൽ അങ്ങോട്ടുമിങ്ങോട്ടും നടക്കുന്നു. മുറിപ്പുറത്ത് പഞ്ചറായ ടയർ വണ്ടിയുമായി ഞാനും കുഞ്ഞിൻ്റെ കരച്ചിൽ പൊടുന്നനെ വാതിൽ തുറന്ന് പേറ്റിച്ചി, പെണ്ണ, ബാപ്പ പറഞ്ഞു ആറാണും ആറു പെണ്ണും. ഉമ്മ വിളിച്ചു ചോദിക്കുന്നത് കേട്ടു. ബാപ്പ ചോറ് വേയിച്ചോ? ചോറ് വാർന്നിട്ടുണ്ടാവും, കൂട്ടാൻ മൂടി വെച്ചിട്ടുണ്ട്. നമസ്കാരം, നന്ദി. കവിത ആലപിച്ച എല്ലാ കവികൾക്കും കവയിത്രികൾക്കും ഹൃദ്യമായ നന്ദി.